ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുറച്ച് പേര് വേറെ ക്ലാസ്സിലത്തെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഒന്നിച്ചാൽ നമ്മൾ ക്ലാസ് എടുക്കണം. ഈശാവാസ്യ ഉപനിഷത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈശാവാസ്യ ഉപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് പേര് വേറെ ക്ലാസ്സിൽ നിന്നും കൂടെ കയറിയിട്ടുണ്ട്. ക്ലാസ്സിൽ കൂടെ ഈശാവാസ്യ ഉപനിഷത്ത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഒന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. ഞാൻ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഞാൻ മ്യൂട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. എന്നിട്ട് ഡിസ്കഷൻ ചെയ്യാം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും യദേഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണരത്നാനിത്യം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം താംസാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ. ഗുരുദേവിക്ക് ജയ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ട്. വേറെ ഗ്രൂപ്പാണോ പ്രഭുജി? ഇല്ല. ഈ ഗ്രൂപ്പില് നമ്മൾ 8:30 ക്ലാസ്സിൽ നമ്മൾ ഇന്നലെ ഉപദേശമൃതം കഴിഞ്ഞാൽ അപ്പൊ ഈശാവാസ്യ ഉപനിഷത്ത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞില്ലേ ഞാൻ ഇന്ന്. അപ്പൊ 2 ഗ്രൂപ്പും കൂടെ മെർജ് ചെയ്ത് രണ്ടുപേരും ഒരു ഗ്രൂപ്പും കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ 2 ഗ്രൂപ്പും കൂടെ മെർജ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇന്ന് തൊട്ട് നമുക്ക് ഈശാവാസ്യ ഉപനിഷത്ത് സ്റ്റാർട്ട് ചെയ്യാണ്. കേൾക്കുന്നില്ലേ? ഇല്ല. എല്ലാവർക്കും അങ്ങനെയാണോ? എനിക്ക് കേൾക്കാനുണ്ട് പ്രഭുജി. കേൾക്കുന്നുണ്ട് മാതാജി. ഓക്കെ. ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഞാൻ മ്യൂട്ട് ചെയ്യാം. ഇനി എല്ലാവരും മ്യൂട്ടിൽ ഇരിക്കുക, അല്ലെങ്കിൽ ഡിസ്റ്റർബ് ആവും. ഹരേ കൃഷ്ണ.
ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കുന്നത് ഈശോവാസ്യ ഉപനിഷത്താണ്. നമുക്കറിയാം ഉപനിഷത്ത് എന്നുള്ള വേർഡ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് അല്ലെ. ഉപനിഷത്ത്. എന്താണ് ഉപനിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മ പരമസത്യത്തിന്റെ അടുത്തേക്കുള്ള യാത്രയാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ പരമസത്യത്തിന്റെ അടുത്തേക്കുള്ള നയിക്കുന്നതാണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. നമുക്ക് എത്ര ഉപനിഷത്ത് ഉണ്ടെന്ന് അറിയാം അല്ലെ. 108 ഉപനിഷത്താണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത്. 108 ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ് ഇപ്പൊ 108 ഉപനിഷത്താണ് പറയുന്നത്. അപ്പൊ ഇത്രയും നാള് നമ്മള് പഠിച്ചത്, നമ്മൾ എന്താ പഠിച്ചത്? മെയിനായിട്ട് ഭഗവത്ഗീതയാണ് അല്ലെ. അതിന് ഇത് വ്യത്യാസം എന്ന് പറഞ്ഞത്, ഭഗവത്ഗീതയിൽ എന്താണ്? ഭഗവത്ഗീതയുടെ പ്രത്യേകത എന്താണ്? ആരെങ്കിലും ഒന്ന് പറയാം. എന്താണ് ഭഗവത്ഗീതയിൽ നമുക്ക് എന്താ തരുന്നത് ഇൻഫർമേഷൻ? ഭഗവത്ഗീതയില് അത് ആക്ച്വലി ഒരു ശാസ്ത്രം പോലെയാണ്. നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം അത് വേറൊരു രീതിയിൽ നമുക്ക് അതിന് ഷോർട്ട് കട്ട് ആയിട്ട് പറഞ്ഞു. ഭഗവത്ഗീതനെ എന്താ പറയുക? ഭഗവാനെ അടുത്തറിയാനുള്ള അവസരം. ഭഗവാനെ അടുത്തറിയാനുള്ള അവസരം. പിന്നെ പറഞ്ഞ എന്താണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞത്? എല്ലാ വേദങ്ങളുടെയും ഒരു സംക്ഷിപ്ത സാരാംശം നമുക്ക് എല്ലാ വേദങ്ങളുടെയും ഒരു സാരാംശം നമുക്ക് ഭഗവത്ഗീത എന്ന് കിട്ടും. അപ്പൊ ഉപനിഷത്തുകൾ എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞത്? നമ്മളെ ആ പരമാത്മാവിന്റെ അരിത്തേക്കുള്ള യാത്ര. സത്യത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. ഇതൊന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉപനിഷത്തിൽ നമുക്ക് പറഞ്ഞു തരണം. ആ ശാസ്ത്രത്തെ, അതായത് ആ തത്വജ്ഞാനത്തെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഉപനിഷത്തുകൾ. ഇത് നമുക്കറിയാം വേദങ്ങളുടെ പാർട്ടായിട്ടാണ് ഉപനിഷത്തുകൾ വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതില് ഈ ഒരേ ഒരു ഉപനിഷത്ത് മാത്രമാണ് ശരിക്കും ഈ വേദങ്ങളുടെ ഉള്ളിൽ എഴുതിയിട്ടുള്ളത്. വേദത്തിന്റെ ഉള്ളിൽ വരുന്ന ഒരേ ഒരു ഉപനിഷത്ത് ഈശാവാസ്യ ഉപനിഷത്താണ്. 108 ഉപനിഷത്തിൽ ഉണ്ടെങ്കിലും നമ്മൾ സാധാരണ ഇതിൽ 10 ഉപനിഷത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അതിൽ ഫസ്റ്റ് നിൽക്കണതാണ് ഈശാവാസ്യ ഉപനിഷത്ത്. അതിന്റെ പ്രത്യേകത എന്താണ്? നമുക്കറിയാം എന്തിനാണ് നമ്മൾ ഇതെല്ലാതും ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. നമുക്കറിയാം ഭക്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ ഹരേഷ്ണ ഒന്ന് മ്യൂട്ട് ചെയ്യാം. ഹരേഷ്ണ ഓക്കെ. അപ്പൊ നമുക്ക് ജസ്റ്റ് ജനറൽ ആയിട്ട് അതിനെ മുന്നേ നമ്മളെ വേദങ്ങളെ പറ്റി ഒന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം വേദം എന്ന് പറഞ്ഞാൽ എന്നറിഞ്ഞ ശരിക്കും അതിന്റെ അർത്ഥം എന്നാണ്? നമ്മളറിയാം നമ്മളെ വേദമാണ് എല്ലാത്തിന്റെ സ്റ്റാർട്ടിങ് എന്നറിയും. വേദം എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം അറിവ് അല്ലെ. വേദം എന്ന് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അറിവ് എന്നാണ് പറയുന്നത്. ആ വേദത്തിന് എത്ര ആയിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് ജനറൽ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ 4 ആയിട്ട് നമുക്കറിയാം. 4 വേദങ്ങളായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മളെ ഗ്രന്ഥങ്ങളെ പറ്റിയുള്ള ജസ്റ്റ് ഒരു പറയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഉപനിഷത്തിലേക്ക് കടക്കാം. 4 വേദങ്ങളുണ്ട്. നമുക്കറിയാം 4 വേദങ്ങളുണ്ട്. ആ വേദങ്ങൾ ഏതൊക്കെയാണ്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അതുപോലെ അഥർവേദം. 4 വേദങ്ങൾ ഉണ്ടെന്ന് അറിയാം. ഈ 4 വേദങ്ങൾക്കും അപ്പൊ ഋഗ്വേദത്തിന് 25 ശാഖകൾ, യജുർവേദത്തിന് 108 ശാഖകൾ, സാമവേദത്തിന് 1000 ശാഖകൾ, അഥർവേദത്തിന് 50 ശാഖകൾ. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഇത്ര ഡീറ്റെയിൽ ഒന്നും നമുക്ക് പോണ്ട. നമുക്ക് 4 വേദങ്ങളുണ്ട്. നമ്മളെ ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞ വേദം. വേദത്തിന്റെ ബേസാണ് നമ്മളെല്ലാ കാര്യങ്ങളും പോണത് അല്ലെ. അപ്പൊ അതിൽ 4 വേദങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം. ഈ വേദത്തിനെ 4 ആയിട്ട് തിരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇനി ഓരോ വേദത്തിനും പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ബ്രാഹ്മണങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. നമ്മൾ അതിന്റെ കുറെ ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോൾ അതിന് ഋഗ്വേദീയമായ ബ്രാഹ്മണങ്ങൾ, യജുർവേദീയമായ ബ്രാഹ്മണങ്ങൾ, സാമവേദീയമായ ബ്രാഹ്മണങ്ങൾ, അഥർവേദീയമായ ബ്രാഹ്മണങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അങ്ങനെ അപ്പൊ അടുത്ത ഗ്രന്ഥങ്ങളാണ് പറഞ്ഞത്. വേദങ്ങൾ പറഞ്ഞ 4 വേദങ്ങളുണ്ട്. അതിന്റെ തന്നെ പാർട്ടായിട്ട് വരുന്ന അല്ലെങ്കിൽ വേറൊരു ബുക്ക് എങ്ങനെയാണ് നമുക്ക് സങ്കല്പിക്കാം. ബ്രാഹ്മണങ്ങളുണ്ട്. പിന്നെ വരുന്നതാണ് നമ്മൾ ഉപനിഷത്തുകളുണ്ട്. ഈ ഉപനിഷത്ത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് വേദാംഗങ്ങളുണ്ട്. അതായത് അതിൽ വരുന്ന വേദാംഗങ്ങളിൽ വരുന്നതാണ് ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം. ആ കൽപ്പശാസ്ത്രത്തെ തന്നെ വീണ്ടും ഡിവൈഡ് ചെയ്ത് വരുന്നുണ്ട്. സൗദ്രസൂത്രം, ധർമ്മസൂത്രം, പിതൃമേത്രസൂത്രം, ശുൽപസൂത്രം, ഗൃഹസ്ഥസൂത്രം, പ്രാശ്ചിത്യം. അതുപോലെ തന്നെ നെക്സ്റ്റ് ജ്യോതിഷം. അതിൽ ഈ വേദങ്ങളിൽ തന്നെയാണ് 6 വേദത്തിന്റെ അംഗങ്ങൾ 6 ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം, ജ്യോതിഷം വേദങ്ങൾ. പിന്നെ ഉപവേദങ്ങളുണ്ട്. വേദങ്ങൾ പറഞ്ഞാൽ അതിൽ ഉപവേദങ്ങൾ. അതിൽ അർത്ഥശാസ്ത്രം, ധനുർവേദം, ഗാന്ധർവവേദം, ആയുർവേദം, തച്ചിശാസ്ത്രം.
അങ്ങനെ 5 ഉപവേദങ്ങളുണ്ട്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണം. നമ്മളെ മുഴുവനുള്ള ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങളെ പറ്റിയുള്ള ജനറൽ ആയിട്ടുള്ള വിവരണമാണ് ആദ്യം. മഹാപുരാണങ്ങളുണ്ട്. പുരാണങ്ങൾ നമുക്കറിയാം 18 പുരാണങ്ങൾ ഉണ്ടെന്ന് പറയാം. മഹാപുരാണങ്ങൾ അതിൽ വിഷ്ണു പുരാണം, ഗരുഡ പുരാണം, ഭവിഷ്യപുരാണം, അഗ്നിപുരാണം, മഹാഭാഗവതം. നമ്മൾ മഹാഭാഗവത പുരാണം, മഹാഭാഗവതാണ് ഭാഗവതത്തെ പറ്റി പറഞ്ഞത്. മാർക്കേണ്ഡ പുരാണം, ശിവപുരാണം, ലിംഗപുരാണം, അങ്ങനെ 18 പുരാണങ്ങളുണ്ട്. അതേപോലെ തന്നെ 18 ഉപപുരാണങ്ങളുണ്ട്. സാംബപുരാണം, കാലിക പുരാണം, ആത്മപുരാണം, നരസിംഹ പുരാണം, അങ്ങനെ പറഞ്ഞിട്ടുള്ള 18 പുരാണങ്ങളുണ്ട്. അതേപോലെ തന്നെ 6 ദർശനങ്ങളുണ്ട്. ന്യായ ദർശനം, അതുപോലെ തന്നെ വൈശേഷിക ദർശനം, സാങ്ക്യ ദർശനം, യോഗ ദർശനം, പൂർവ്വ മീമാംസ ദർശനം, ഉത്തര മീമാംസ ദർശനം. അത് വേറെ. സ്മൃതികളുണ്ട്. 18 സ്മൃതികളുണ്ട്. അതിന് ഉസ്നാസ്മൃതി, മനുസ്മൃതി. മനുസ്മൃതി മാത്രം നമുക്ക് കേട്ടിട്ടുണ്ടാവുള്ളൂ കൂടുതലും. അതുപോലത്തെ 18 സ്മൃതികൾ ഉണ്ടെന്നാ പറയുന്നത്. ഓക്കെ, ഇതാണ് ജനറൽ ആയിട്ടുള്ള ഒരു ഏകദേശം നമ്മളെ ഗ്രന്ഥങ്ങളിലുള്ള ഒരു കണക്ക്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിലുണ്ട്. പിന്നെ വരുന്നത് അറിയാം നമുക്ക്. പിന്നെ വരുന്നത് ഇത് എന്താ പറയാ, ഇതിഹാസങ്ങളുണ്ട്. ഇതിഹാസങ്ങൾ അറിയാം അല്ലെ? രാമായണം, മഹാഭാരതമൊക്കെ ഇതിഹാസങ്ങളാണ്. പിന്നെ വരുന്നതാണ് പറഞ്ഞ കൂടെ ഷഡ് ദർശനങ്ങൾ എന്ന് പറയും. അതിന് പൂർവ്വ മീമാംസ ദർശനം, ഉത്തര മീമാംസ ദർശനം, സാങ്ക്യ ദർശനം, യോഗ ദർശനം, വൈശേഷിക ദർശനം. ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് ഈ ജനറൽ ആയിട്ട് ഇത്രയും ഗ്രന്ഥങ്ങള് നമ്മൾ ആത്മീയ ഗ്രന്ഥങ്ങളായിട്ട് ഉണ്ടെന്നാ പറയുന്നത്. ഇത്രയും ബേസിക് ആയിട്ട് നമ്മൾ പറഞ്ഞാണ്. 4 വേദങ്ങള്, അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ബ്രാഹ്മണങ്ങളുണ്ട്. ബ്രാഹ്മണ കൂടാതെ ഉപനിഷത്തുകളുണ്ട്. ഉപനിഷത്തുകൾ തന്നെ 108 ഉപനിഷത്തുകളുണ്ട്. ആ 108 ഉപനിഷത്തുകൾ ഉണ്ടെങ്കിൽ തന്നെയും ഋഗ്വേദത്തിന് അതിൻ്റെതായ ഉപനിഷത്തുകളുണ്ട്. ഇപ്പൊ ഐത്തിരേയ ഉപനിഷത്ത്, പിന്നെ അത് ത്രിപുര ഉപനിഷത്ത്, ഇങ്ങനത്തുള്ള ഉപനിഷത്ത് ഒരു 10 ഉപനിഷത്ത് ഋഗ്വേദത്തിന് മാത്രമായിട്ടുള്ള ഉപനിഷത്ത്. അതായത് വേദത്തിന്റെ കൂടെ ഋഗ്വേദത്തിന്റെ കൂടെ വരുന്ന ഉപനിഷത്തുകള്. അതുപോലെ തന്നെ യജുർവേദം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ 2ആയിട്ട് വീണ്ടും തിരിച്ചിട്ടുണ്ട്. അതാണ് ശുക്ല യജുർവേദം, അതേപോലെ കൃഷ്ണ യജുർവേദം. അതിന്റെ ഉള്ളിൽ ഇതേപോലെ തന്നെ കുറെ ഉപനിഷത്തുകളുണ്ട്. അപ്പൊ നമ്മ പഠിക്കാൻ പോണ ഈശാവാസ ഉപനിഷത്ത് എന്ന് പറഞ്ഞത് ശുക്ല യജുർവേദത്തിൽ വരുന്ന ഉപനിഷത്താണ്. ശുക്ലവേദത്തിന്റെ ഉള്ളിൽ തന്നെ വരുന്നത്. കറക്റ്റ് 40-ാം അധ്യായം തോന്നുന്നത് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈശാവാസ ഉപനിഷത്ത്. ബാക്കിയുള്ള ഉപനിഷത്തുകളൊന്നും വേദത്തിന്റെ ഡയറക്റ്റ് പാർട്ടല്ല, അതിന്റെ കൂടെ ലാസ്റ്റ് ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്, ഋഗ്വേദത്തിൽ തന്നെ യജുർവേദത്തിൽ തന്നെ 2 സെക്ഷൻ ഉണ്ട്. ഒന്ന് ശുക്ല യജുർവേദം, അതുപോലെ തന്നെ കൃഷ്ണ യജുർവേദം. അതിൽ ശുക്ല യജുർവേദത്തിൽ വരുന്നതാണ് ഈശാവാസ ഉപനിഷത്ത്. ആ ഉപനിഷത്ത് മാത്രമാണ് വേദങ്ങളുടെ പാർട്ടായിട്ട് നമ്മൾ ബുക്ക് നോക്കുമ്പോൾ അതിന്റെ ഒരു പേജ് പോലെ നമുക്ക് കാണാൻ പറ്റുന്ന ഈശാവാസ ഉപനിഷത്ത് മാത്രം. അത്ര ഇമ്പോർട്ടന്റ് ആണ് ഈശാവാസ ഉപനിഷത്ത്. ആ ഉപനിഷത്ത് കറക്റ്റ് ആയിട്ട് പറഞ്ഞ ഈശ്വരനെ പറ്റി മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വേദങ്ങളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞത് ഈശ്വരനെ പറ്റി മാത്രമാണെന്ന്. പിന്നെ അതേപോലെ തന്നെ കൃഷ്ണ യജുർവേദ ഉപനിഷത്തിലുണ്ട്. അതിലൊരു 32 ഉപനിഷത്തുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാമവേദത്തിലുണ്ട്. അതിലും ഇതേപോലെ തന്നെ 16 ഉപനിഷത്ത് പറഞ്ഞിട്ടുണ്ട്. അഥർവേദത്തിന് ഉപനിഷത്തുണ്ട്. അതിലൊരു 32 ഉപനിഷത്തുകൾ പറയുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്. പിന്നെ വേദാംഗങ്ങൾ ഉണ്ട്. അതിന് പറഞ്ഞ വേദങ്ങളുടെ പാർട്ടായിട്ട് വരുന്നത് വേദശ്രുതിയുടെ നിയമങ്ങൾ വിവരിക്കുന്ന ശിക്ഷാഗ്രന്ഥങ്ങൾ. അത് വീണ്ടും 6 വേദങ്ങൾ അംഗങ്ങൾ എന്ന് തന്നെ പറയാം. അത് ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം, ജ്യോതിഷം. ഇത്ര നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കുറെ ബുക്കുകളുണ്ട്, അതിനൊക്കെ കാര്യങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ കുറെ ഉണ്ട് അറിയാൻ. പിന്നെ ഉപവേദങ്ങളുണ്ട്. വേദങ്ങൾ പോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഉപവേദങ്ങളുണ്ട്. അത് പറഞ്ഞ അർത്ഥശാസ്ത്രം, ധനുർവേദം, ഗാന്ധർവവേദം, ആയുർവേദം, തച്ചുശാസ്ത്രം, അതൊക്കെ ഉപവേദങ്ങളാണ്. പിന്നെ പുരാണങ്ങൾ എന്ന് പറയുമ്പോൾ 18 പുരാണങ്ങൾ നമുക്കുണ്ട് മെയിൻ ആയിട്ടുള്ള. അതിൽ വരുന്നതാണ് ഇപ്പൊ മഹാഭാഗവത പുരാണായാലും വിഷ്ണു പുരാണായാലും ശിവപുരാണായാലും ലിംഗപുരാണം, ഇതൊക്കെ കൂടിയിട്ട് 18 പുരാണങ്ങൾ നമുക്കുണ്ട്. അതേപോലെ തന്നെ ഉപപുരാണങ്ങൾ അതേപോലെ തന്നെ 18 ഉണ്ട്. സാംബപുരാണം, കാലിക പുരാണം, ആത്മപുരാണം, അങ്ങനെ 18 പുരാണങ്ങളുണ്ട്. അതുകൂടാതെ ദർശനങ്ങളുണ്ട്. ദർശനങ്ങൾ എന്ന് പറഞ്ഞ് പ്രപഞ്ചത്തെയും പ്രകൃതിയും അവയുടെ ഘടകങ്ങളൊക്കെ പറ്റി പറയുന്നതാണ് ദർശനങ്ങൾ. ന്യായശാസ്ത്രം, സംഖ്യാദർശനം, യോഗ ദർശനം, വൈശേഷിക ദർശനം, പൂർവ്വമീമാംസ, ഉത്തര മീമാംസ, അങ്ങനെ ദർശനങ്ങളുണ്ട്. പിന്നെ സ്മൃതികളുണ്ട്. ആ സ്മൃതികളിൽ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള സ്മൃതി നമുക്കറിയാം മനുസ്മൃതി. അതുപോലെ 18 സ്മൃതികളുണ്ട്. ശംഖസ്മൃതി, ഗൗതസ്മൃതി, പരാശര സ്മൃതി, ദർശസ്മൃതി, അങ്ങനെ 18
സ്മൃതികളുണ്ട്. ഞാൻ ഒന്ന് ഋഗ്വേദം എന്ന് പറയുന്നത് അതിൽ എന്താണ് ജനറൽ ആയിട്ട് എന്താണ് ഋഗ്വേദത്തിൽ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ച ചൈതന്യത്തെയും പ്രപഞ്ച സത്യങ്ങളെയും പറ്റിയാണ് ഋഗ്വേദത്തിൽ പറയുന്നത്. പ്രപഞ്ച ചൈതന്യത്തെയും പ്രപഞ്ച സത്യത്തെയും പറ്റിയാണ് എന്നാണ് ഋഗ്വേദത്തിൽ പറയുന്നതിൽ. പിന്നെ യജുർവേദത്തിൽ പറയുന്നത് എന്താണ്? യാഗകർമ്മങ്ങളും ആചരണ ക്രമങ്ങളും കാര്യങ്ങളാണ് യജുർവേദ. യാഗകർമ്മങ്ങളും ആചരണ ക്രമങ്ങളുമാണ് യജുർവേദത്തിൽ പറയുന്നത്. അതേപോലെ തന്നെ സാമവേദത്തിൽ പറയുന്നതോ യാഗയജ്ഞങ്ങളിൽ അതിമധുരമായി വേദമന്ത്രങ്ങൾ ആലപിക്കുന്ന ഗാനങ്ങളാണ് സാമഗാനങ്ങൾ. അപ്പൊ അതിൽ സാമഗാനങ്ങൾ അത് കർമ്മങ്ങൾ ഉണ്ടാവും അല്ലെ, അത് ഇന്ന ട്യൂണിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. നമ്മൾ സാധാരണ അറിയാം അല്ലെ, നമുക്കറിയാം സാമവേദം അതായത് പാട്ടിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതേപോലെ അഥർവേദത്തിൽ പറയുന്നത് അഥർവേദത്തിലെ വിഷയങ്ങൾ എന്ന് പറയുന്ന ആത്മീയതയുണ്ട്. അതിൽ ആശ്രമ കർമ്മങ്ങളുണ്ട്. നമുക്കറിയാം 4 ആശ്രമങ്ങൾ ഉണ്ട് അല്ലെ, ചതുരാശ്രമങ്ങൾ എന്ന് പറയും. ചതുർവർണ്ണങ്ങൾ, ചതുരാശ്രമങ്ങൾ. ആശ്രമ കർമ്മങ്ങൾ എന്താണ്? ഔഷധി വിവരണം, രോഗനിവാരണം, പാപനിവാസനം, അന്നവർദ്ധനം, രാജവിജയം, അങ്ങനെ അനവധി കാര്യങ്ങളാണ് അഥർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ബ്രാഹ്മണ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞത് വേദത്തിന്റെ ഭാഗമായി വരുന്ന ഗദ്യമായ ഭാഗങ്ങളുണ്ട്, പ്രത്യേക ബ്രാഹ്മണങ്ങൾ. അപ്പൊ അതിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ അതിൽ പറയുന്നത് വീണ്ടും യാഗങ്ങളുടെയും മറ്റു കർമ്മങ്ങളുടെയും പറ്റിയുള്ള സംശിഷ്ട വിവരമാണ് നമ്മൾ ബ്രാഹ്മണങ്ങളിൽ ഉറങ്ങിയിട്ടുള്ളത്. യാഗങ്ങൾ എങ്ങനെയാ ചെയ്യേണ്ടത്, മറ്റു കർമ്മങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വിവരിക്കുന്ന കാര്യങ്ങളാണ് ബ്രാഹ്മണങ്ങൾ എന്ന് പറഞ്ഞത്. അത് എല്ലാ ഗ്രന്ഥത്തിനും ഉണ്ട്. അതായത് ഒരേ വേദങ്ങൾക്കും ബ്രാഹ്മണങ്ങളുണ്ട്, അതിന് വെവ്വേറെ പേരുകളൊക്കെ ഉണ്ട്. അതിലേക്ക് നമുക്ക് കടക്കണ്ട. അതേപോലെ വീണ്ടും വരുന്നതാണ് ആരണ്യ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരണ്യ ഗ്രന്ഥങ്ങൾ നമുക്കറിയാം, ചതുരാശ്രമത്തിൽ 3ാമത്തെ ആശ്രമമാണ് നമുക്കറിയാം വാനപ്രസ്ഥം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ആ വാനപ്രസ്ഥത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വനത്തിന് അന്തരീക്ഷത്തിൽ അനുശാസിക്കേണ്ട യാഗകർമ്മങ്ങളും അതിലുള്ള ആത്മീയ വിവരണങ്ങളുമാണ് ആരണ്യ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അത് ഇതേപോലെ തന്നെ ഋഗ്വേദത്തിനുണ്ട്, അതേപോലെ തന്നെ യജുർവേദത്തിനുണ്ട്, അതേപോലെ തന്നെ സാമവേദത്തിനുണ്ട്. അഥർവേദത്തിന് മാത്രം ഇല്ല. പിന്നെ വേദത്തിന്റെ അവസാനമായിട്ട് പറയുന്നത് വേദാന്തം എന്ന് പറഞ്ഞത് ഉപനിഷത്തിലേക്കാണ് കടക്കുന്നത്. ആ ഉപനിഷത്ത് എന്ന് പറഞ്ഞത് എന്താ പറഞ്ഞ പരമസത്യത്തിന്റെ അടുത്തേക്ക് നയിക്കുക. അതാണ് ഉപനിഷത്തുകൾ. പരമസത്യത്തിൽ ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധമാണ് ശരിക്കും. ആ ഗുരു എന്ന് പറഞ്ഞത് നമുക്കറിയാം ഭഗവാന്റെ തന്നെ പ്രതിനിധി. ആ ഗുരു എന്താ ചെയ്യുന്നത്? പരമസത്യത്തിലേക്ക് ആ ശിഷ്യനെ കൊണ്ടുപോകാണ്. അവന്റെ സംശയങ്ങൾ മുഴുവനും മാറ്റി അവനെ പരമസത്യത്തിലേക്ക് അടുപ്പിക്കുകയാണ് ഉപനിഷത്തിന്റെ ഡ്യൂട്ടി. അപ്പൊ അതിലെ തത്വജ്ഞാനാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു എന്താണ് തത്വജ്ഞാനം എന്താണെന്നാണ് അതിൽ കൂടി പറയുന്നത്. അതും ഇതേപോലെ തന്നെ ഒരേ വേദത്തിനുണ്ട്. ഇപ്പൊ ഋഗ്വേദത്തിലുണ്ട് ഉപനിഷത്തുകള്, അതുപോലെ തന്നെ യജുർവേദത്തിലുണ്ട് ഉപനിഷത്തുകള്, അതേപോലെ തന്നെ സാമവേദത്തിന് ഉപനിഷത്തുകളുണ്ട്, അതുപോലെ തന്നെ അഥർവേദത്തിന് ഉപനിഷത്തുകളുണ്ട്. അപ്പൊ അത്രയും ഉപനിഷത്തുകൾ നമുക്ക് അങ്ങനെ കൂട്ടി നോക്കുമ്പോൾ ഏകദേശം 108 ഉപനിഷത്തുകളുണ്ട്. അപ്പൊ 108 ഉപനിഷത്താണ് നമുക്കുള്ളത്. പിന്നെ വരുന്ന വേദാംഗങ്ങൾ. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ വേദാംഗങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ് അതിൽ വരുന്നതാണ് ശിക്ഷാഗ്രന്ഥങ്ങൾ, നിരുക്ത ഗ്രന്ഥങ്ങൾ, വ്യാകരണങ്ങള്, ഛന്ദശാസ്ത്രങ്ങള്, കൽപ്പശാസ്ത്രങ്ങള്, ശബ്ദസൂത്രങ്ങള്, പ്രതിജ്ഞാതസൂത്രം, ജ്യോതിഷം, അങ്ങനെ അനവധി ഉണ്ട്. അതൊക്കെയാണ് പറയുന്നത് വേദാംഗങ്ങൾ, വേദത്തിന്റെ തന്നെ പാർട്ട്. അതിൽ ഒരു കാര്യം മാത്രമാണ് നമ്മള് കൽപ്പശാസ്ത്രമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ വീട് പണിയാനൊക്കെ വരുമ്പോ അങ്ങനത്തെ ശാസ്ത്രങ്ങളൊക്കെ നമുക്കറിയാം. അതിന്റെ ഇത്രയും ഗ്രന്ഥങ്ങളിലെ ഒരു പാർട്ടാണ് നമ്മൾ ടച്ച് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ വീടുകൾ ചെയ്യണത് ഇപ്പൊ നമുക്കറിയാം പിതൃമേത്ര സൂത്രം എന്ന് പറയുമ്പോൾ മരണാന്തര ചടങ്ങുകളെ പറ്റി വിവരിക്കുന്ന കാര്യങ്ങളാണ് പിതൃമേത്ര സൂത്രത്തിൽ പറയുന്നത്. അത് തന്നെ അത്രയുണ്ട്. അതുപോലെ ജ്യോതിഷം, അത് ഇത്രയും വേദാംഗത്തിന്റെ ഒരു പാർട്ടാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. അതിൽ തന്നെ ഗണിതം, ജ്യോതിഷം, പ്രവചനം ഇതൊക്കെ വീണ്ടും തിരിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അത്രയും ഗ്രന്ഥങ്ങൾ നമുക്കുണ്ടെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ വേദങ്ങൾ മാത്രമല്ല ഉപവേദങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അത് ഋഗ്വേദത്തിന്റെ ഉപവേദം ഉണ്ട്. അതിന് ഓരോ വേദത്തിനും അതുപോലെ ഉപവേദങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഋഗ്വേദത്തിന്റെ ഉപവേദമാണ് അർത്ഥശാസ്ത്രം, യജുർവേദത്തിന്റെ ഉപവേദമാണ് ധനുശാസ്ത്രം, സാമവേദത്തിന്റെ ഉപവേദമാണ് ഗന്ധർവവേദം, അഥർവേദത്തിന്റെ ആണ് ആയുർവേദം. അത് കഴിഞ്ഞ് അടുത്ത് വരുന്നതാണ് പുരാണങ്ങളും മഹാപുരാണങ്ങളും ഉപപുരാണം. അപ്പൊ നമ്മൾ പറഞ്ഞു പുരാണങ്ങൾ 18 പുരാണങ്ങള് ഉണ്ട് മെയിനായിട്ട്. അത് 18 മഹാപുരാണങ്ങളുണ്ട്. അത്രയും തന്നെ ഉപപുരാണങ്ങളും നമുക്കുണ്ട്. പിന്നെ സ്മൃതികൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു 18 സ്മൃതികളുണ്ട്. അതിൽ മനുസ്മൃതി ഒക്കെ അതിൽ വരുന്നതാണ് സ്മൃതി. പിന്നെ
ഷഡ് ദർശനങ്ങളുണ്ട്. പൂർവ്വമീമാംസ ദർശനം, ഉത്തരമീമാംസ ദർശനം, സാങ്ക്യ ദർശനം, യോഗ ദർശനം, വൈശേഷിക ദർശനം. ഇതിൽ നമ്മൾ യോഗ ദർശനം പതഞ്ജലി മഹർഷി ദർശിച്ചതാണ്. അത് നമ്മൾ മാത്രം കേട്ടിട്ടുണ്ട്, ബാക്കി നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ എന്തിനാ 6 ന്യായ ദർശനം, അങ്ങനെ 6 ദർശനങ്ങളുണ്ട്. അതിൽ നമ്മ കേട്ടിട്ടുണ്ടാവാ യോഗ ദർശനം മാത്രം. പക്ഷെ അതല്ല, അതുപോലത്തെ 6 ഉണ്ട്. 6 ലക്ഷ്യം പലതായിരിക്കും. പല രീതിയില് നമ്മൾ എത്തുന്ന രീതികളാണ് ഓരോ ദർശനങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഇതിഹാസങ്ങൾ നമുക്കറിയാം, രാമായണം മഹാഭാരതം ഒക്കെ ഇതിഹാസങ്ങളാണ്. ഇതാണ് നമ്മളെ ഗ്രന്ഥങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാറ്റഗറി വരുന്നത്. അതില് നമ്മൾ ചെയ്യാൻ പോണ ഇത്രയും ഗ്രന്ഥത്തിന്റെ സമുദ്രം പോലെ കിടക്കുന്ന നമ്മുടെ ഗ്രന്ഥത്തിന്റെ ഒരു തുള്ളി വെള്ളം, അത് നമ്മൾ എടുത്തിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈശാവാസ്യ ഉപനിഷത്താണ്. അപ്പൊ ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? പരമസത്യത്തിലേക്ക് നയിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഈശാവാസ്യ ഉപനിഷത്തിന്റെ പ്രത്യേകത. ഈശാവാസ്യ ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ അത് ഈശ്വര സങ്കല്പം, ഈശ്വരൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഈശാവാസ്യ ഉപനിഷത്ത് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതില് നമ്മൾ കൂടുതൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടിയില്ലേ എന്താണെന്നുള്ള, അല്ലാണ്ട് നമുക്ക് ഡീപ്പായിട്ട് പോകാൻ പറ്റില്ല. അതിൽ ഒരു പോയിന്റ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അനവധി സംസാരിക്കാനുണ്ടാവും. ജനറൽ ആയിട്ട് ഒരു ഐഡിയ കിട്ടിയില്ല എല്ലാവർക്കും? ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഡീപ്പായിട്ട് പോകാൻ പറ്റില്ല കേട്ടോ, ഓരോ കാര്യങ്ങൾ ജനറൽ ആയിട്ട് മനസ്സിലായ? ഹരേ കൃഷ്ണ. പഞ്ഞ് നമുക്ക് അർത്ഥശാസ്ത്രമാണ് യജുർവേദം. അതായത് നമ്മൾ ഈശാവാസ്യ ഉപനിഷത്തിൽ വരുന്നത് യജുർവേദത്തിലെ ശുക്ല യജുർവേദത്തിലാണ് ഈശാവാസ്യ ഉപനിഷത്ത് വരുന്നത്. അപ്പൊ നമ്മൾ പിന്നെ അതൊക്കെ വിട്ടില്ല, അതൊക്കെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. നമ്മളെ മെയിൻ ആയിട്ട് കണ്ടന്റിലേക്ക് കടക്കുമ്പോൾ നമ്മള് 4 വേദങ്ങളിൽ വരുന്നതില് ശുക്ല യജുർവേദത്തില് വരുന്ന ഉപനിഷത്താണ് അതിന്റെ പാർട്ടായിട്ട്, അതിന്റെ അതിൽ തന്നെ വരുന്നതാണ് ഈശാവാസ്യ ഉപനിഷത്ത്. ഓക്കെ, അതില് 18 മന്ത്രങ്ങളാണ് ഉള്ളത്. 18 മന്ത്രങ്ങൾ. നമ്മൾ ഇതിനു മുന്നൊക്കെ പഠിച്ചത് ശ്ലോകങ്ങളാണ് അല്ലെ? ശ്രദ്ധിക്കണം, ഇത് മന്ത്രങ്ങളാണ്. അപ്പൊ മന്ത്രം, ശ്ലോകം ഇത് തമ്മിൽ ഡിഫറൻസ് ഉണ്ട് അല്ലെ? അപ്പൊ മന്ത്രങ്ങൾ ഈ 18 എന്ന് പറയുന്നത് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഖ്യയാണ് അല്ലെ? ആത്മീയമായിട്ട് പറയുമ്പോൾ 18 എന്ന് പറയുന്നത് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഖ്യകളാണ്. നമുക്കറിയാം മഹാഭാരതത്തിന്റെ 18 പർവ്വങ്ങൾ പറയും. നമ്മൾ ഈവൻ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണ്. ഈശാവാസ്യ ഉപനിഷത്തില് 18 മന്ത്രങ്ങളാണ് ഉള്ളത്. അതേപോലെ ഇപ്പൊ നമ്മൾ പുരാണങ്ങൾ നോക്കിയല്ലേ, 18 പുരാണങ്ങള്. അതേപോലെ തന്നെ അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നോക്കിയാൽ 18 അതൊരു ആത്മീയമായിട്ടുള്ള 18 അശ്വനികളുണ്ട്. മനസ്സിലായി? നമുക്കറിയാം 11 + 7 18 അശ്വനികൾ. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും 18 ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ 18 വളരെ ഇമ്പോർട്ടന്റ് ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതില് ഇപ്പൊ നമ്മ പറഞ്ഞത് എന്താ? ഈശാവാസ്യ ഉപനിഷത്ത്. ഈശാവാസ്യ ഉപനിഷത്തില് മെയിൻ ആയിട്ട് പറയുന്നത് ഭഗവാൻ ഈശ്വരനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതില് 18 മന്ത്രങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാം. വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അറിവ് അല്ലെ? ആ വേദത്തിന്റെ പാർട്ടായിട്ട്. പ്രഭു, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഒരു സെക്കൻഡ്, ഒന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. ഒരു സെക്കൻഡ്, എല്ലാവരും എന്തോ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, ഇനി പറഞ്ഞോളൂ മാതാജി. നിർമ്മല നാരായൺ. മാതാജി പറഞ്ഞു കേൾക്കണില്ല, അൺമ്യൂട്ട് ചെയ്യും. മാതാജി പറഞ്ഞു കേൾക്കണില്ല. ഭഗവത്ഗീത എല്ലാ വേദങ്ങളുടെയും സാരാംശമാണെന്ന് പറഞ്ഞു. അതെ. അപ്പൊ ഈ ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ എന്താ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ഉപനിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പരമസത്യത്തിലേക്ക് നമ്മൾ ഉപനയിക്കുന്നത്, നമ്മളെ കൊണ്ടുപോണത്. ഓക്കെ. അതായത് നമുക്കത് നേരിട്ട് പറഞ്ഞു തരണം. ഗുരു ശിഷ്യനും തമ്മിൽ ഗുരു എന്താ ചെയ്യുന്നത്? ആ ശിഷ്യൻ എന്താണ്? ആ പരമസത്യത്തിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അതാണ് ഉപനിഷത്ത് എന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ? ബാക്കിയുള്ള നമുക്ക് ജനറൽ ആയിട്ട് നമ്മളെ ഗ്രന്ഥങ്ങളെ പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വേദത്തിന്റെ കാര്യമാണ്. അപ്പൊ വേദം എന്ന് പറയുന്നത് ഇതൊക്കെ എവിടെയൊക്കെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? പല വലിയ വലിയ ലൈബ്രറിയില്, പല ക്ഷേത്രങ്ങളില്, അതുപോലെ തന്നെ അങ്ങനത്തെ സാംസ്കാരിക കേന്ദ്രങ്ങളില്, അതുപോലെ തന്നെ ഇവിടൊക്കെ ഉണ്ടാവും. പലയിടത്തും പല സ്ഥലങ്ങളിലും ഉണ്ടാവും.
ഇതെല്ലാം ജർമ്മനിക്കാരെടുത്തോണ്ട് പോയെന്ന് പറയുന്ന കേട്ടു. കൃഷ്ണ കുറെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷെ എന്തോ ഭാഗ്യത്തിന് കുറച്ചൊക്കെ നമുക്ക് ബാലൻസ് കിട്ടിയിട്ടുണ്ട്. അവിടെ നല്ല സ്വർണ്ണ ഗ്ലാസ് റൂമിനകത്തൊക്കെ ഇട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുവെന്ന് പറയുന്നു. അവര് ഫ്രെയിം ചെയ്ത് മാത്രം വെക്കുള്ളൂ, അതിന്റെ ഉപയോഗം കൃഷ്ണ. അവിടെ റിസർച്ച് ചെയ്യുന്ന ഞാൻ കേട്ടത്. ശരി സംസ്കൃതത്തിന്റെ യൂണിവേഴ്സിറ്റി അവിടെ ഉണ്ടെന്ന്. ശരിയാ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്തായാലും അത് കുഴപ്പമില്ല, അത് നമ്മളെ സബ്ജക്റ്റ് അല്ല. അതവര് അത് നമ്മൾ പറഞ്ഞത് അത് നല്ലതാ, കാരണം ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവർ അറിയല്ല റിസർച്ച് ചെയ്യുമ്പോ, ആ സത്യം മനസ്സിലാക്കവർ. അപ്പൊ ഇത്രയും നമ്മൾ കാര്യങ്ങൾ ഉണ്ടെന്നാണ് നമ്മളെ പറഞ്ഞ വേദങ്ങൾ അല്ലെങ്കിൽ അറിവ് എന്ന് പറഞ്ഞത് സമുദ്രം പോലെയായിരുന്നു നമുക്കുള്ളത്. അപ്പൊ അതിൽ തന്നെ ഈശാവാസ്യ ഉപനിഷത്ത് എന്ന് പറഞ്ഞതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. വേദം എന്ന് പറയുമ്പോൾ അറിവാണ്, അതിൽ തന്നെ ഏറ്റവും വരുന്നതാണ് ഈശാവാസ്യ ഉപനിഷത്ത്. അപ്പൊ അത് 18 മന്ത്രങ്ങളാണ്. അപ്പൊ വേദം എന്ന് പറഞ്ഞ അറിവ്. ഇനി അടുത്ത പാട്ടിലേക്ക് നമുക്ക് കടക്കാം. നമ്മളെ സംബന്ധിച്ച് ഒരു ബദ്ധാത്മാവും മുക്താത്മാവും നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ബദ്ധാത്മാവും മുക്താത്മാവും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അല്ലെ? ബദ്ധാത്മാവ് എന്തെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് ഭൗതിക ലോകത്തിൽ ബദ്ധസ്ഥരായിട്ടിരിക്കണം, നമ്മളെ പിടിച്ച് കെട്ടിട്ടിരിക്കുകയാണ് നമ്മളെ ആത്മാവ് അല്ലെ? നമ്മളെ ആത്മാവിനെ എന്തൊക്കെ കാരണം കൊണ്ട് നമ്മളിവിടെ പെട്ടുകെട്ടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബദ്ധാത്മാവ്. മുക്താത്മാവളോ, നമ്മൾ ഈ ബദ്ധാത്മാവ്, അതായത് നമ്മളെ കെട്ട് കഴിച്ച് നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞു. മുക്താത്മാക്കൾ എവിടെ എത്താം? ആത്മീയ ലോകത്ത്. ബദ്ധാത്മാക്കൾ എന്താണ്? ഭൗതിക ലോകത്ത്. ഈ ഭൗതിക ലോകത്ത് നമ്മൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 4 തരം ന്യൂനതകൾ നമുക്ക് ഉണ്ടാവും എന്നാ പറയുന്നത്. 4 തരം ന്യൂനതകൾ എന്നാ പറഞ്ഞത്. ഒന്നാമത്തെ ന്യൂനത എന്ന് പറഞ്ഞത് നമുക്ക് തെറ്റ് പറ്റിയിരിക്കാം. എനിക്ക് തെറ്റ് പറ്റൂല എന്ന് പറഞ്ഞ് നമുക്ക് പറ്റില്ല. ഏതൊരു വ്യക്തിക്കും ബദ്ധാത്മാക്കളാണെങ്കിൽ അവന് തെറ്റ് പറ്റിയിരിക്കും. അത് പ്രഭാസ്വാമി അതിന്റെ ഉദാഹരണം പറയുന്നുണ്ട്. ഒരു ചെറിയൊരു പറയുന്നു അല്ല, പ്രഭാസ്വാമി ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. കാരണം പ്രഭാസ്വാമിക്ക് അനവധി ശിഷ്യന്മാരുണ്ടാവില്ല അല്ലെ? അപ്പൊ ഒരു ശിഷ്യൻ പ്രഭാസ്വാമിയുടെ ഇൻസ്ട്രക്ഷൻസ് പലതും പറയും, ഇങ്ങനെ ചെയ്യുന്ന പറയുമ്പോൾ ആ ശിഷ്യൻ എന്താ ചിലപ്പോൾ വീണ്ടും തെറ്റുപറ്റുന്ന സമയത്ത് വീണ്ടും പ്രഭാസ്വാമിയോട് ഒന്ന് പറയും, എനിക്ക് തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം, ഞാനും ഇനി തൊട്ട് ചെയ്യാം. ശരി, പ്രഭാസ്വാമി ചെയ്യും. അങ്ങനെ പല പ്രാവശ്യം തെറ്റ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ ആ ശിഷ്യൻ എന്നെ തോന്നാണ് ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് വെച്ചിട്ട് പോയി സൂയിസൈഡ് ചെയ്യുന്ന ഒരു കാര്യം നടക്കുന്നുണ്ട്. അപ്പൊ പ്രഭാതസ്വാമി പറഞ്ഞിട്ടുണ്ട്, ഇവനാണ് ലോകത്തിലെ വലിയ ഫൂള്. കാരണം തെറ്റ് പറ്റിയിരിക്കും. നമ്മൾ ബദ്ധാസ്മാലാകും, നമ്മൾ തെറ്റ് തിരുത്തി മുന്നേറാന്നല്ലാണ്ട് തെറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതാണ് ഒരു ന്യൂനത. അതിനൊരു ഉദാഹരണം തന്നെ പറഞ്ഞത്, വേറൊരു ഉദാഹരണം എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ കഥയാണ്. ഗാന്ധിജി നമുക്കറിയാം മരണപ്പെട്ടിട്ടുള്ളത്. അപ്പം അവർ അപകടത്തിൽപ്പെട്ടും. അപ്പൊ ആദ്യം തന്നെ ഇവര് അതിന്റെ സെക്യൂരിറ്റി ഉണ്ടാവില്ലേ, ഇന്റലിജൻസ് വിങ് ഒക്കെ, അവർ പറയുന്നുണ്ട് അങ്ങ് പോകരുത്, അവിടെ അതിന്റെ പ്രോബ്ലംസ് ഉണ്ട്. പക്ഷെ ഗാന്ധിജി അത് കേൾക്കുന്നില്ല. അങ്ങനെ പോണ് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പാണ് അതിനോരോ മനുഷ്യൻ, ഏതൊരു മനുഷ്യൻ, ഇത്രയും വലിയൊരു മനുഷ്യനായാലും തെറ്റുകൾ പറ്റിയിരിക്കും. അത് ബദ്ധാത്മാവിന്റെ ഒരു ന്യൂനത. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ മായയ്ക്ക് വംശവദനാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്തത്. മായ എന്ന് പറഞ്ഞത് എന്താണ്? ഇല്ലാത്തത് ഉണ്ട് എന്ന് നമുക്ക് ചിന്തിക്കുന്ന ഒരു അവസ്ഥ. അതായത് ഞാൻ എന്താ ഒരു തോന്നലാണ് എനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സിമ്പിളായിട്ട് ചോദിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആരാകുന്നു? ഞാൻ ജോൺ ആകുന്നു, ഞാൻ ഒരു ധനികനാണെന്ന്, ഞാൻ അതാണ് എന്നൊക്കെ. ഇതൊരു ശാരീരമായി തിരിച്ചാൽ മാത്രമാണ്. പക്ഷെ നിങ്ങൾ ഈ ശരീരമല്ല, ഞാൻ ഈ ശരീരമാണ് എന്ന തോന്നലാണ് മായ എന്ന് പറഞ്ഞത്. ഞാൻ ശരീരമാണെന്ന് എനിക്ക് തോന്നുകയാണ്, ശരിക്കും ഞാൻ ശരീരമല്ല, ഞാൻ ജോൺ ആകുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ ഉണ്ട്, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ ശരീരമാകുന്നു പറയുന്ന പോലെയാണ്, ഞാൻ ശരീരമല്ല. അതാണ് പറഞ്ഞത്. അടുത്ത് മായയിൽ വംശവദനാകുന്നു. മായ നമ്മളെ പിടിക്കുകയാണ്. അപ്പൊ അല്ലാതെ നമുക്ക് തോന്നല് മാത്രമാണ്. ഞാൻ അതാകുന്നു, ഞാൻ ഇതാകുന്നു, ഞാൻ അമേരിക്കക്കാരനാണ്, ഞാൻ ഇംഗ്ലണ്ടുകാരനാണ്, ഞാൻ ആരുമല്ല, ഞാനൊരു ആത്മാവ് മാത്രമാണെന്നുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. അതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഉണ്ടാവില്ല. കാരണം എന്താണ്? നമ്മ മായയിലാണ് പിടിക്കപ്പെട്ടിട്ടുള്ളതെന്ന്. അതാണ് രണ്ടാമത്തെ നമുക്ക് തെറ്റ്. അത് രണ്ടാമത്തെ ന്യൂനത എന്ന് പറഞ്ഞ ഒരു ബദ്ധാത്മാവിനെ ഉണ്ടാകുന്ന ന്യൂനത എന്ന് പറയുന്നത് അതാണ്. അടുത്തത് പറഞ്ഞത് മൂന്നാമത്തെ ന്യൂനത എന്ന് പറഞ്ഞത് ചതിക്കാനുള്ള ഒരു പ്രവണത നമ്മളൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നത്. മറ്റുള്ളവരെ ചതിക്കുക എന്ന് പറയുമ്പോൾ നമ്മളൊരു വലിയ വിവരമുള്ള ഭയങ്കര ഒരു എന്താ പറയാ അതിബുദ്ധിമാനെ പോലെ ഭാവിക്കുന്നു. പക്ഷെ ശരിക്കും നമ്മളൊരു വിഡ്ഢിയായിരിക്കാം. മനസ്സിലായി? അതാണ് മറ്റുള്ളവരെ ചതിക്കാനുള്ള ഒരു പ്രവണത നമ്മളിൽ ഉണ്ടാവുന്ന പറയുന്നത്. അത് മൂന്നാമത്തെ ന്യൂനത.
പിന്നെ അടുത്തത് നാലാമത്തെ ന്യൂനത എന്ന് പറഞ്ഞത് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. നമ്മൾ കാണുന്നത് മുഴുവനും ശരിയായിക്കൊള്ളണമെന്നില്ല. അതാണ് പ്രത്യേകത. അപ്പൊ അതാണ് നാലാമത്തെ ന്യൂനത എന്ന് പറഞ്ഞത്. അപ്പൊ ഈ 4 ന്യൂനതകളും ആർക്കുണ്ട്? ബദ്ധാത്മാവിനുണ്ട്. നമ്മൾ ഇന്ദ്രിയ അപൂർണമാണെന്ന് നമുക്കറിയാലേ, പക്ഷെ നമ്മൾ അത് വിശ്വസിക്കില്ല. നമ്മൾ ഇന്ദ്രിയങ്ങൾ അപൂർണമാണെന്ന് നമുക്ക് ചെറിയ കാര്യങ്ങൾക്ക് കാണാൻ കഴിയില്ല, ചെറിയ കാര്യങ്ങൾ കേൾക്കാൻ കഴിയില്ല. അപ്പൊ ഈ അപൂർണത നമുക്ക് എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളേലും ബെറ്റർ ആയിട്ട് ചില ജീവികൾക്ക് ചില ഇന്ദ്രിയങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യും, നമുക്ക് വർക്ക് ചെയ്യണമെന്നില്ല. അതാണ് പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും ഏത് ജീവിക്കാണെങ്കിലും ആ ഇന്ദ്രിയങ്ങൾ പരിപൂർണതല്ല എന്ന് പറയുന്നത്. പിന്നെ അപ്പൊ ഈ 4 ന്യൂനതകളാണ് ബദ്ധാത്മാവിന് ഉള്ളത്. പിന്നെ അടുത്ത കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് വർണ്ണാശ്രമങ്ങളെ പറ്റിയാണ്. വർണ്ണാശ്രമങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വർണ്ണം പ്ലസ് ആശ്രമം ഇങ്ങനെ 4 + 4 8 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഉണ്ടെന്ന് നമുക്കറിയാം അല്ലെ. 4 വർണ്ണങ്ങൾ എത്രയ്ക്ക്? 4 വർണ്ണങ്ങൾ എന്ന് പറഞ്ഞതാണ് ബ്രാഹ്മണൻ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്ന് പറഞ്ഞ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങൾ എന്ന് പറഞ്ഞത് ബ്രാഹ്മണ്യം, ക്ഷത്രിയം, ആശ്രമങ്ങൾ എന്ന് പറയുമ്പോൾ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, സന്യാസം. അപ്പൊ 4 + 4 അങ്ങനെ എത്ര ഇത് വന്നു? നമുക്ക് 8 കാര്യങ്ങളാണ്. വർണ്ണാശ്രമങ്ങൾ എന്ന് പറയുമ്പോ 8 കാര്യങ്ങള് നമ്മളിലുണ്ട്. പിന്നെ അടുത്ത പോയിന്റ് പറയുന്നത് നെക്സ്റ്റ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾക്ക് വേദങ്ങൾ എന്ന് പറയുന്നത് അത് സത്യമാണ്. ആ സത്യം നമുക്ക് മനസ്സിലാവണില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ആ ലെവലിലല്ല, നമുക്ക് സത്യങ്ങൾ മനസ്സിലാക്കേണ്ട. അപ്പൊ അതിനൊരു ചെറിയ എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ, എന്നാൽ ഗ്രാവിറ്റി ഉണ്ട് അല്ലെ. ഗ്രാവിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാവിറ്റി ഉള്ള കാര്യമാണ്, അത് സത്യമാണ്. മനസ്സിലായ? അപ്പൊ അതേപോലെ തന്നെ വേദങ്ങളിൽ പറഞ്ഞു മറ്റുള്ള കാര്യങ്ങൾ സത്യമാണ്. നമുക്ക് നമ്മുടെ യുക്തി വെച്ച് അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആ ലെവലിലേക്ക് വളർന്നിട്ടില്ല എന്ന് മാത്രമാണ്. അതിന്റെ അർത്ഥം അത് തെറ്റ് ആണെന്നല്ല, തെറ്റല്ല എന്ന് പറഞ്ഞത്. അതാണ് എപ്പോഴും പറഞ്ഞ ഭക്തി കൊണ്ട് യുക്തിനെ നമുക്ക് അളക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. അതിനൊരു ചെറിയ എക്സാമ്പിൾ എന്ന് പറഞ്ഞത് ചാണകം ഒരു വിശുദ്ധ വസ്തുവായിട്ട് കരുതുന്നു. ഏതില്? വേദത്തിൽ അല്ലെ. ആ വേദം തന്നെ പറയുന്നത് എന്താണ്? മലം സ്പർശിച്ചാൽ ഉടനെ കുളിക്കണം എന്നാ പറയുന്നത് അല്ലെ, മലം. അപ്പൊ എന്താണ്? 2 കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ ചാണകത്തെ തന്നെ എന്താ പറയുന്നത്? അത് പരിശുദ്ധിയുള്ള കാര്യം പറയുന്നു. ആ ചാണകം ഉപയോഗിക്കുന്ന എന്തിനാണ്? നമ്മൾ ചാണകം ഉപയോഗിച്ച് നമ്മൾ മെഴുകുക, അങ്ങനത്തെ കാര്യം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എന്താണ് പറഞ്ഞത്? വേദങ്ങൾ പറയുന്നത് സത്യമാണ്. ഏത്? ചാണകം പരിശുദ്ധമാണ്. എന്നാൽ എന്താ ഇത് തന്നെ വേദം വേറെ രീതി പറഞ്ഞു, മലം സ്പർശിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുളിക്കണമെന്ന്. അപ്പൊ ഇതിന് പറഞ്ഞത് നമ്മളെ ഇന്ദ്രിയങ്ങള്, നമ്മളെ യുക്തി വെച്ച് വേദത്തിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇതൊരു ചെറിയ എക്സാമ്പിൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് അതിലത്തെ എല്ലാ കാര്യങ്ങളും. അതിൽ പറഞ്ഞത് സത്യമാണ്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ സാധാരണ രീതിയിൽ ഒരു യുക്തിവാദിക്ക് പെട്ടെന്ന് ചിന്തിക്കാം, രണ്ടും വിസർജ്യമാണല്ലോ, ശരിയാണോ? ഓക്കെ, ശരി. അപ്പൊ രണ്ടും തെറ്റല്ലേ? തെറ്റ്. അങ്ങനെയല്ല. അതെന്ന് പറഞ്ഞാൽ അത് നമുക്കറിയില്ല എന്ന് മാത്രം ഉള്ളൂ എന്നാണ് പറയുന്നത്. അത് കാരണം കൊണ്ടാണ് വേദങ്ങളെ ശ്രുതി എന്ന് പറഞ്ഞത്. ശ്രുതി 2 തരം ജനറൽ ആയിട്ട് ശ്രുതി, സ്മൃതി എന്ന് തിരിച്ചിട്ടുണ്ട്. ശ്രുതി എന്ന് പറയുമ്പോൾ അതിൽ തെറ്റുകളില്ല, അത് ആസ് ഇറ്റ് ഈസ് ആണ് എന്നാണ് അതിന് മീനിങ്. അതിൽ വരുന്നതാണ് വേദങ്ങളും ഉപനിഷത്തുക്കളും അതിൽ വരുന്നതാണ്. ഈ സ്മൃതി വരുമ്പോഴാണ് പറഞ്ഞ ഇതിഹാസങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ. അത് തെറ്റെന്നല്ല പറഞ്ഞത്, ശ്രുതിയാണ് കറക്റ്റ്. എപ്പോഴും അത് കറക്റ്റ് പ്രൊസീജിയറിലേക്ക് കൂടെ പോണതാണ് ശ്രുതി. അത് നമുക്ക് കേൾവിയിൽ കൂടി വരുന്നതാണ്. മറ്റേ സ്മൃതി നമുക്കറിയാം, സ്മരിക്കുക എന്നുള്ള രീതിയാണ് സ്മൃതി വരുന്നത്. അപ്പൊ ശ്രുതി എന്ന് പറഞ്ഞത് ശ്രവണത്തിൽ കൂടിയാണ്. അതിന് പ്രത്യേകിച്ചുള്ള നിരീക്ഷണങ്ങളോ കാര്യങ്ങളോ ആവശ്യമില്ല. അതെന്ന് പറഞ്ഞത് നമ്മുടെ അച്ഛൻ, അമ്മ എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നതാണ് അച്ഛൻ, അതാണ് സത്യം. അതേപോലെ തന്നെയാണ് ശ്രവണമാണ് ഇമ്പോർട്ടൻസ്. അതാണ് വേദത്തിന് ശ്രുതി എന്ന് പറയുന്നത്. ശ്രുതി എന്ന് പറയുമ്പോൾ വേദം എന്നാ പറയുന്നത്. അടുത്തത് പിന്നെ നെക്സ്റ്റ് പോയിന്റ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ 3 തരം തെളിവുകൾ ഉണ്ടെന്നാ പറയുന്നത്. നമുക്ക് എന്തൊരു കാര്യം തെളിയിക്കാൻ വേണ്ടി 3 കാര്യത്തെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് പ്രത്യക്ഷം, ഒന്ന് അനുമാനം, ഒന്ന് ശബ്ദം. അങ്ങനെ 3 കാര്യത്തെ പറ്റി പറയുന്നുണ്ട്. അതിൽ പ്രത്യക്ഷം എന്ന് പറയുന്നത് നമുക്ക്
പ്രത്യക്ഷം നമുക്ക് ഒരു കാര്യത്തെ മൂന്ന് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് പ്രത്യക്ഷം, ഒന്ന് അനുമാനം, ഒന്ന് ശബ്ദം. അപ്പൊ അതിന്റെ ന്യൂനതകളാണ് പറയുന്നത്. ഇപ്പൊ പ്രത്യക്ഷത്തിൽ നമ്മൾ ഒരു ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സൂര്യനെ കണ്ടു നമ്മൾ അല്ലെ. അപ്പൊ സൂര്യനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ചെന്താണ്, സൂര്യൻ ചെറുതാണ് അല്ലെ, വളരെ നമ്മൾ നോക്കുമ്പോൾ ചെറുതാണ്. അപ്പൊ നമ്മൾ എന്താണ്, സൂര്യൻ ചെറുതെന്ന് പറയാൻ പറ്റുമോ? പക്ഷെ നമുക്കിപ്പോ അറിയാം സൂര്യൻ വളരെ വലുതാണ്, പക്ഷെ നമുക്ക് തോന്നുന്നതാണ്. അതാണ് പ്രത്യക്ഷം. അപ്പൊ അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ അനുമാനം, ഡാർവിൻ ഒരു അനുമാനങ്ങൾ ചെയ്യണം. അപ്പൊ ഡാർവിന്റെ സിദ്ധാന്തത്തിന് അതിന് ഉദാഹരണം പറയുന്നത് അല്ലെ, ഇതിൽ നിന്ന് അത് ഉണ്ടായി, അങ്ങനെ അനുമാനിക്കുകയാണ്. അതിനും തെറ്റുകൾ സംഭവിക്കാം. പിന്നെ നെക്സ്റ്റ് ശബ്ദം, അത് തെറ്റുകൾ സംഭവിക്കില്ല. അതിന് പറഞ്ഞത് ഒരു പരിപാടി റേഡിയോ സ്റ്റേഷനിൽ ഞാൻ ഉദാഹരണം പറയുന്നത്, അത് റേഡിയോ സ്റ്റേഷനിൽ ഒരാൾ ഒരു ശബ്ദം പുറപ്പെടുവിച്ച് നമ്മൾക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താണ്, അത് തന്നെയാണ്, അതിന് മാറ്റം വരുന്നില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ 3 തരത്തില് ശബ്ദ പ്രമാണമാണ് ബെറ്റർ. 3 തരത്തിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിലും പ്രത്യക്ഷവും അനുമാനവും തെറ്റാനുള്ള സാധ്യതയുണ്ട് എന്നാ പറഞ്ഞത്. അതാണ് വൈദിക ജ്ഞാനത്തെ ശബ്ദ പ്രമാണം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും നമുക്കറിയാം അപ് ടു വേദവ്യാസം വരെയും അത് ഇങ്ങനെ പോയിട്ട് വേദവ്യാസനാണ് അത് തിരിച്ച് 4 സെക്ഷനായിട്ട് തിരിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. വേദവ്യാസം തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മളെ ബ്രഹ്മസൂത്രം. അതായത് ഈ നമുക്ക് ഇത്രയും വേദത്തിൽ പല കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അത് നല്ല നോളേജ് ഉള്ള വ്യക്തികൾക്ക്, വളരെ അതേപോലെ തന്നെ ഋഷീശ്വരന്മാർക്ക്, ഋഷിനെ പോലെ അവസ്ഥയുള്ള അത്ര പവറുള്ള വ്യക്തികൾക്ക് അവർക്ക് വലിയ കഥകളൊന്നും പറയേണ്ട ആവശ്യമില്ല. അവർക്ക് ജനറലായിട്ട് ടച്ചിങ് മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അതാണ് ശരിക്കും ബ്രഹ്മസൂത്രം എന്ന് പറയുന്നത്. സൂത്രം ഒരു ചെറിയ സൂത്രപ്പട്ടിക അല്ലെ, നമ്മൾ വലിയൊരു കാര്യം ചെറിയൊരു കാര്യമായിട്ട് പ്രസന്റ് ചെയ്യാണ്, അതിന് സൂത്രം എന്ന് പറയുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, അത് അത്രയും കഴിവുള്ള വ്യക്തികൾക്ക് അത് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. പക്ഷെ അത് സാധാരണ ജനങ്ങൾക്കോ അത് മനസ്സിലാവില്ല. അതിനെ പിന്നെ വ്യാഖ്യാനം പാടണം. അതിന് ബ്രഹ്മസൂത്രത്തിന് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതാണ് മഹാഭാഗവത് എന്ന് പറയുന്നത്. ഭാഗവതം എന്ന് പറഞ്ഞ ബ്രഹ്മസൂത്രത്തെ വ്യാഖ്യാനിച്ചിട്ടുള്ളതാണ്. അതിന് ബ്രഹ്മസൂത്രത്തെ വ്യാഖ്യാനിക്കുന്ന എന്തിനാണ് മഹാഭാഗവതം രചിച്ചതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ. അത് കാരണമാണ് വേദവ്യാസൻ എല്ലാ പുരാണങ്ങളും വേദങ്ങളും രചിച്ചതിന് ശേഷവും അദ്ദേഹത്തിന് ആത്മസന്തോഷം ഇല്ലാത്ത സമയത്ത് നാരദ മഹർഷിയുടെ, ഗുരുവായ നാരദ മഹർഷിയുടെ അഭിപ്രായ പ്രകാരമാണ് ശരിക്കും മഹാഭാഗവതം രചിക്കുന്നത്. എങ്ങനെ? കാരണം ആ സന്തോഷം കിട്ടുന്നത് ബ്രഹ്മസൂത്രത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ബ്രഹ്മസൂത്രം ഇതാണ് എന്ന്, ആരാണ്, ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആ ആനന്ദം നമുക്ക് ലഭിക്കുന്നത്. അതാണ് പരമായ സത്യം. അതിലേക്ക് വേണ്ടിയാണ് ഇതെല്ലാ കാര്യം ഞാൻ ചെയ്തത് എന്ന് മനസ്സിലാക്കണാണ്. അതാണ് പറഞ്ഞത്. അതാണ് ആ സത്യത്തെ, അതാണ് ബ്രഹ്മസൂത്രത്തിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത്. ബ്രഹ്മസൂത്രത്തിന്റെ വ്യാഖ്യാനം എന്ന് പറയുമ്പോൾ പലതുണ്ട്, പക്ഷെ മെയിൻ ആയിട്ട് വരുന്നത് ഭാഗവതാണ്. ഭാഗവതത്തില് അത് ശരിക്കും സാധാരണ എല്ലാവർക്കും മനസ്സിലാവേണ്ട രീതിയിലാണ് അത് പറഞ്ഞത്. അതാണ് അത് കഥകളായി മാറുന്നത്. കഥയിലൂടെ നമുക്ക് ആ തത്വജ്ഞാനം മനസ്സിലാക്കി തരികയാണ്. അതാണ് പുരാണങ്ങളുടെ പ്രത്യേകത. അത് തരം പല കഥകളാണ് അല്ലെ. ആ കഥകളിലൂടെ നമുക്ക് ആ തത്വത്തെ മനസ്സിലാക്കി തരികയാണ്. പിന്നെ 2 തരം ശക്തികളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, കേട്ടിട്ടുണ്ട്. നമുക്ക് 2 തരം ശക്തികൾ, 2 തരം ഭഗവാന്റെ 2 തരം ശക്തികളെ പറ്റി നമുക്കറിയാം. ഒരെണ്ണെന്ന് പറഞ്ഞത് എന്താണ്, ആത്മീയവും ഒന്ന് ഭൗതികവും. അപ്പൊ ആത്മീയ എന്ന് പറഞ്ഞതാണ് ഭൗതിക ലോകത്തിന്റെ അപ്പുറത്താണ് അല്ലെ. അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആത്മീയ ലോകത്തിലാണ് ഭഗവാന് സന്നദ്ധ സഹചാരികളും രാധാറാണിയും ഒക്കെ ഉള്ളത്. അപ്പൊ അവിടെ അതുപോലെ ഭഗവാന്റെ അന്തരംഗ ശക്തി ഉള്ളതൊക്കെ അവിടെയാണ്. നമ്മളോ ബഹിരംഗ ശക്തിയിലാണ്, ഭൗതിക ലോകത്താണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പൊ എന്താണ് കുഴപ്പം, നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടുന്നില്ല. എവിടെ? എന്ത് കാരണം കൊണ്ട്? നമ്മൾ ബഹിരംഗ ശക്തിയുടെ കൺട്രോളിലാണ്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ ശക്തി ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്താണ്, ഈ ബഹിരംഗ ശക്തിയെ മാറ്റിയിട്ട് നമുക്ക് അന്തരംഗ ശക്തിയിലേക്ക് കടക്കാനുള്ള പവർ നമ്മളെ കയ്യിലുണ്ട്. കാരണം എന്താണ്, ഭഗവാന്റെ മമവംശ ജീവലോക അല്ലെ, ഭഗവാന്റെ അംശമാണ്. നമ്മൾ ചിന്തിക്കണം, നമുക്ക് അത്രയും പവർഫുൾ. അതാണ് നമ്മളെ പറ്റി തന്നെ പറഞ്ഞത്, നമുക്ക് അത്രയും പവർഫുൾ ഉണ്ട്, നമുക്ക് എന്തും നേടിയെടുക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞ എന്താണ്, ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെയുള്ളത്. അപ്പൊ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കടക്കാം. ആത്മീയ ലോകത്തിലേക്ക് വേണമെങ്കിൽ ആത്മീയ ലോകത്തിലേക്ക് പോവാം, ഭൗതിക ലോകത്തിൽ നിൽക്കണമെങ്കിൽ ഭൗതിക ലോകത്തിലേക്കും നമുക്ക് നിൽക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും അൾട്ടിമേറ്റ് വേദങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവരെയും പതുക്കെ പതുക്കെ എവിടേക്ക് കൊണ്ടുപോകണം, നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് അതിന് അർത്ഥ, ധർമ്മ, കാമ, മോക്ഷ എന്ന സങ്കല്പം ആ വേദങ്ങളിൽ വന്നിട്ടുള്ളത്.
അതിന് വേദങ്ങൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ 3 ആയിട്ട് തിരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞത്. ഒന്ന് ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം, പിന്നെ ഫസ്റ്റ് കർമ്മകാന്ഡം, പിന്നെ ഉപാസനകാന്ഡം, ജ്ഞാനകാന്ഡം, അങ്ങനെ ജനറൽ ആയിട്ട് തിരിച്ചിട്ട് ഈ ജ്ഞാനകാന്ഡം എന്ന് പറഞ്ഞ സെക്ഷനിലാണ് ശരിക്കും ഉപനിഷത്തും കാര്യങ്ങളും വരുന്നത്. ഉപാസനകാന്ഡം എന്ന് പറയുമ്പോഴാണ് നമ്മൾ സാത്വികമായിട്ടുള്ള സാധന ക്രമങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഫസ്റ്റ് വരുന്ന കർമ്മകാന്ഡത്തില വരുമ്പോഴാണ് നമ്മള് പൂജ കാര്യങ്ങൾ ചെയ്യുന്നത്, ഫലങ്ങൾ പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ സാധാരണ പൂജ കാര്യങ്ങൾ ദേവസങ്കല്പം ഒക്കെ അതിലാണ് വരുന്നത്. അപ്പൊ ദേവന്മാരിൽ കൂടി നമുക്ക് ഭൗതികമായിട്ടുള്ള പല കാര്യങ്ങൾ ആർജിച്ച് നമ്മൾ അതിൽ സന്തോഷം കൊള്ളാം. അപ്പൊ അവിടെ എന്താണ് കുഴപ്പം? അർത്ഥ, ധർമ്മ, കാമ, മോക്ഷ, അതിൽ മാത്രം കാമവും അർത്ഥത്തിൽ മാത്രം നിൽക്കാതെ നമ്മൾ മോക്ഷത്തിലേക്ക് കടക്കാന്നുള്ള ഒരു ഡ്യൂട്ടിയും കൂടി വേദത്തിനുണ്ട്. അത് നമ്മൾ വിട്ടുപോകുമ്പോഴാണ് നമുക്ക് ഈ പ്രോബ്ലം വരും. വേദാന്തം, വേദത്തിന്റെ ലക്ഷ്യം, പരമായ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതാണ് ഉപനിഷത്ത് എന്ന് പറഞ്ഞത്. ഉപനിഷത്തിൽ എന്താ പറയുന്നത്? ഭഗവാനിലെ പരമശക്തിയിലേക്ക് നമ്മൾ അടുപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് നമ്മൾ ഉപനിഷത്ത് മനസ്സിലാക്കണം എന്ന് പറയുന്നത്. പിന്നെ ജനറൽ ആയിട്ട് വേറെ ഒരു പോയിന്റ് എന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനറൽ ആയിട്ട് പറയുന്നത് അതീന്ദ്രിയവാദികൾ. ഈ അതീന്ദ്രിയവാദികൾ അതായത് ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറം അല്ലെ, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ശക്തി അത് നമ്മൾ ആർജിക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെ ജനറൽ ആയിട്ട് 2 ആയിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഒന്ന് പറയുന്നത് മായാവാദികൾ, 2 എന്ന് പറഞ്ഞത് മായാവാദികളും, പിന്നെ അടുത്തത് വൈഷ്ണവ വിഭാഗം, വൈഷ്ണവ സമ്പ്രദായവും അല്ലെങ്കിൽ ശങ്കരാചാര്യ സമ്പ്രദായം എന്ന് പറയുന്നത്. രണ്ടും ഭഗവാനിലേക്ക് തന്നെയുള്ള യാത്രയാണ്. രണ്ടുപേരും, ഒരാള് ഭഗവാന് രൂപമുണ്ടെന്നും ഒരാള് ഭഗവാന് രൂപമില്ല എന്ന് മാത്രമുള്ള വ്യത്യാസമുള്ളൂ. രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ എന്താണ് ബെറ്റർ? ഏതാണ്? രൂപം ഉള്ളതാണ്. നമുക്കറിയാം എന്തൊരു കാര്യം രൂപത്തിനോടാണ് നമുക്ക് ആകർഷണത ഉണ്ടാവുള്ളൂ. രൂപമില്ലാത്ത ഒരു വസ്തുവിനെ സങ്കല്പിക്കാൻ പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. അത് ഭഗവതിയിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ, അങ്ങനത്തെ കാര്യങ്ങൾ. ഏതാ ബെറ്റർ എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അത് തെറ്റുന്നല്ല പറഞ്ഞു, അതിൽ കൂടിയും എന്നെ പ്രാപിക്കാമെന്നും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ ജനറൽ ആയിട്ട് പറയുന്നത് നമ്മളിന്ന് 2 അതീന്ദ്ര ലെവലിൽ 2 ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നത്. ഒന്ന് മായാവാദ സങ്കല്പവും ഒന്ന് വൈഷ്ണവ സങ്കല്പവും. നമ്മൾ വൈഷ്ണവ സങ്കല്പത്തിലേക്കാണ് പോണത്. കാരണം ഭഗവാന്റെ സാമസുന്ദര രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ വിശ്വമായിട്ട് വ്യാപിച്ചിരിക്കുന്ന അവ്യക്തിഗത ഭാവം, ആ ഭാവത്തെയാണ് ശരിക്കും ശങ്കരാചാര്യ, അതായത് ആ ഒരു സങ്കല്പമാണ്. അതിൽ ശങ്കരാചാര്യരുടെ അത് കുറെ നമ്മൾ പറയാനുണ്ടാവും. ശങ്കരാചാര്യരുടെ കഥ പറയുമ്പോൾ നമുക്കറിയാം അത് അവതാരാണ് ശരിക്കും? പരമശിവന്റെ അവതാരമാണ് അല്ലെ? പരമശിവന്റെ അവതാരമാണ്. അപ്പൊ പരമശിവന്റെ അവതാരം ഭഗവാൻ ഇല്ലാന്ന് ഒരിക്കലും പറയില്ല, ഭഗവാൻ രൂപമില്ലാന്ന് ഒരിക്കലും പറയില്ല. അത് ഓരോ കാലത്തും ആ സമയത്ത് ഒരേ അവതാരങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഓരോ കാലത്തിനനുസരിച്ച് വരുന്നതാണ്. അപ്പൊ ആ കാലത്തിന് ആ സമയത്ത് സിറ്റുവേഷൻ ആ ഒരു ലെവലിലായിരുന്നു. അപ്പൊ അവിടെ വേദങ്ങളിലേലും ഇമ്പോർട്ടൻസ് എന്തിനായിരുന്നു? വേദത്തിലെ കാര്യത്തിനേലും ഫൈനൽ ലക്ഷ്യത്തിനേക്കാളും ഇമ്പോർട്ടൻസ് എന്തായിരുന്നു? മറ്റുള്ളവരെ പതുക്കെ കുറച്ചെങ്കിലും ഉയർത്താം. അവര് അതീന്ദ്രമായിട്ടുള്ള ശക്തി ഉണ്ടെന്ന് അവരറിയിക്കുക. അതില് ശരിക്കും ശങ്കരാചാര്യർ അതായിരുന്നില്ല. കാരണം ശങ്കരാചാര്യർ ഭഗവതിക്ക് വ്യാഖ്യാനം തന്നിട്ടുള്ളതാണ്, ബ്രഹ്മസൂത്രത്തിനൊക്കെ വ്യാഖ്യാനം തന്നിട്ടുള്ളത്. അപ്പൊ അതിലെ ഒരിക്കലും ഭഗവാനെ പറ്റി ഭഗവാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ സിദ്ധാന്തങ്ങളൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ. അപ്പൊ അത് നമ്മൾ അത്ര ഡീപ്പായിട്ട് പോണ്ട. അത് വലിയ ആചാര്യന്മാർ തമ്മിലുള്ള ഡിബേറ്റുകളാണ്. നമ്മൾ അത്രയും ചിന്തിക്കേണ്ട. നമ്മൾ ചിന്തിക്കേണ്ടത് ഭഗവാന്റെ സമ്പ്രദായത്തിൽ നമുക്ക് ഭഗവാന്റെ രൂപത്തെ കാണണം, നമ്മൾ അതുപോലെ തന്നെ ഭഗവാനെ ആരാധിക്കണം എന്നൊരു മനസ്സിലേക്ക് നമ്മൾ കൊണ്ടുപോയാൽ മതി. പക്ഷെ അങ്ങനെ ഒരു 2 സമ്പ്രദായങ്ങൾ ജനറൽ ആയിട്ട് ഇങ്ങനെ 2 ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഒരു ഗുരു നമ്മൾ പറഞ്ഞില്ലേ, എന്ത് വേണമെങ്കിലും നമുക്ക് എന്താണ്, ഒരു ഗുരുവിനെ നമ്മൾ ആശ്രയിക്കാതെ ഒരിക്കലും നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ കഴിയില്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. അതും കാരണം ഒരു ഗുരു എന്ന് പറയുമ്പോൾ ആ ഗുരുവിന്റെ പ്രത്യേകത ആ സത്യത്തെ അറിഞ്ഞ വ്യക്തിയായിരിക്കും അല്ലെ. ആ വ്യക്തി അറിഞ്ഞ കാരണം കൊണ്ടാണ് ആ വ്യക്തി നമുക്ക് പറയാൻ കാരണം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു മാത്സ് ടീച്ചർക്കോ മാത്സ് എന്താണെന്ന് അറിവുള്ളൂ. അപ്പൊ മാത്സ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ മാത്സ് ടീച്ചറുടെ അടുത്ത് പോകണം. വളരെ സിമ്പിൾ ആണ് എന്ന് പറഞ്ഞ പോലെ ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആ ഗുരുവിന് സത്യം എന്താണെന്ന് മനസ്സിലായിട്ടുള്ള വ്യക്തിയാണ്. അതാണ് പറഞ്ഞത് നമുക്ക് ഗുരുവിൽ കൂടിയേ ഭഗവാനെ ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളും ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു ഗുരുവിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് അല്ലെ. ഒരു ഗുരുവിന്റെ ആ സമ്പ്രദായത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കൂടിയാണ് നമ്മൾ ആത്മീയ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഒരു ഗുരുവിനെ ഡയറക്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് തന്നെയാണ്. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. 3 കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? സാധു, ശാസ്ത്ര, ഗുരു അല്ലെ. സാധു, ശാസ്ത്ര, ഗുരു.
ഭക്തന്മാര്, ഗ്രന്ഥങ്ങള്, അതേപോലെ തന്നെ ഗുരു. ഈ 3 കാര്യത്തിൽ കൂടിയാണ് നമ്മൾ ആത്മീയമായിട്ട് നമ്മൾ മുന്നേറ്റം ചെയ്യേണ്ടത്. അപ്പൊ ഒരു ഗുരു എന്ന് പറയുമ്പോൾ ആ ഗുരുവിന് എന്തുണ്ടായിരിക്കണം? ആ ഗുരുവിന് കറക്റ്റായിട്ട് അയാൾ ശരിക്കായിട്ട് ആത്മീയ ഗ്രന്ഥങ്ങൾ പഠിച്ച അറിവുള്ള ഒരു വ്യക്തിയായിരിക്കണം. രണ്ടാമത്തേത് എന്താണ്? അയാൾ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം അയാൾക്ക് ഉണ്ടായിരിക്കണം. ജ്ഞാനം മാത്രം പോരാ. അതാണ് പറയുന്നത് ബഹുനാം ജ്ഞാനവാൻ മദ്യം ലാസ്റ്റാണ് എവിടെ ഭഗവാനിലേക്ക് എത്തുന്നത്. അത്രയും ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു ജ്ഞാനിക്ക് ഒരു ഭക്തനായി മാറാന്ന പറയുന്നത്. അപ്പൊ ജ്ഞാനം മാത്രമായതുകൊണ്ട് നമുക്ക് ഭഗവാനിലേക്ക് എത്തില്ല. അതിൽ കൂടി അടിയുറച്ച ഒരു വിശ്വാസം നമ്മളിലേക്ക് ഉണ്ടായിരിക്കണം. അതാണ് ഒരു ഗുരുവിന് വേണ്ട ഒരു ഡ്യൂട്ടി. പിന്നെന്താണ്? ഒരു സമ്പ്രദായത്തിൽ നിന്നും, കാരണം ആ സമ്പ്രദായം എപ്പോഴും ഏതെങ്കിലും ഒരു സമ്പ്രദായം തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാനിൽ നിന്നാണ്. വേദങ്ങൾ ആർക്കാണ് ഉപദേശിച്ചു കൊടുത്തത്? ആദ്യം ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതായത് പരമാത്മാവ് ബ്രഹ്മദേവനാണ് അല്ലെ. ബ്രഹ്മദേവനിൽ നിന്നാണ് എല്ലാ അറിവുകളും സ്റ്റാർട്ടായിട്ടുള്ളത്. അപ്പൊ അവിടെ നിന്ന് സ്റ്റാർട്ടായിട്ടുള്ള ഒരു പരമ്പരയായിരിക്കണം നമ്മൾ ആശ്രയിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ എത്തൂല. ആ പരമ്പരയിൽ തന്നെ വൈഷ്ണവ രീതിയിലുള്ള പരമ്പരയിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബ്രഹ്മസമ്പ്രദായം, അതുപോലെ തന്നെ കുമാര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം എന്ന് പറയും. അപ്പൊ അങ്ങനെ അപ്പൊ ഏതെങ്കിലും ഒരു പരമ്പര ആ കണ്ണി നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ കണ്ണിൽ കൂടി അതാണ് ഗുരു ആണെങ്കിലും അതിൽ നിന്നുള്ളു. അല്ലാന്ന് എന്താ വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഗുരു ഏതെങ്കിലും ഒരു എന്തെങ്കിലുമൊക്കെ കാണിക്കുന്ന പല വ്യക്തികൾ നമുക്കറിയാം അല്ലെ സമൂഹത്തിൽ. അവര് പിറകെ പോയി കഴിഞ്ഞാൽ നമ്മൾ അൾട്ടിമേറ്റ് ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തൂല. കാരണം ഇവരെന്താണ് ഗുരുക്കന്മാരും തന്നെ അവര് ജീവിതം മുഴുവനും ഭഗവാന്റെ സേവനത്തിലും വേണ്ടി ജീവിതം തന്നെ സമർപ്പിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും ഗുരുക്കന്മാര്. അപ്പൊ നമ്മള് അവരെ ലൈനിലാണ് നമ്മൾ പിടിക്കേണ്ടത്. നമ്മൾ വേറെ ലൈനിലേക്ക് ഒരിക്കലും പോവരുത് എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞത് വേദവ്യാസത്തിനെ പറ്റിയാണ് പറഞ്ഞത്. വേദവ്യാസത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. വേദവ്യാസം എന്ന് പറയുമ്പോൾ ഏകദേശം 5000 വർഷങ്ങൾക്ക് മുന്നാണ് വേദവ്യാസം കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വേദങ്ങളെ ഗ്രന്ഥരൂപത്തിലാക്കി. കലിയുഗ ജനങ്ങൾക്ക് അല്പായുസാണ്. അത് വേദങ്ങളിൽ ശരിക്കും പറയുന്നുണ്ട്. അത് തന്നെ, അതായത് ഭാഗവതത്തില് ആ ഒരു ശ്ലോകം തന്നെ പറയുന്നുണ്ട്. ആ ശ്ലോകം എന്ന് പറയുന്നത് പ്രായേണ അല്പായുഷു സഭ്യ കലാസ്മിൻ യുഗേ ജനഃ മന്ദസുമന്ദമതയോ മന്ദഭാഗ്യ ഉപദ്രുത എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലയോ ശ്രേഷ്ഠ പണ്ഡിത, കലി പ്രബലമായി ഈ യുഗത്തിൽ മനുഷ്യൻ അല്പായുസുക്കളാണ്. അവൻ വഴക്കാളികളും മടിയന്മാരും തെറ്റായ വഴിയിൽ നയിക്കപ്പെട്ടവരും നിർഭാഗ്യവുമാരും സർവോപരി സദാ ആകുലകരുമാകുന്നു. ഇത് ഭാഗവതത്തിൽ 1-ാം അധ്യായത്തില് ഭാഗവതത്തിൽ 1-ാം സ്കന്ധത്തില് 1-ാം അധ്യായത്തില് 10-ാം ശ്ലോകത്തിൽ തന്നെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കലിയുഗം എന്താണെന്ന് ശരിക്കും വിവരിച്ചു തരുന്നുണ്ട്. ഈ കലിയുഗത്തിലുള്ള ജനങ്ങൾ എന്താണ്? ഒന്നാമത്തെ തന്നെ അല്പായുസുക്കളാണ്. അവര് വഴക്കാളികളാണ്, മടിയന്മാരാണ്, തെറ്റായ വഴി നയിക്കപ്പെട്ടവരുമാണ്, നിർഭാഗ്യന്മാരുമാണ്. അവര് സർവോപരി സദാ ആകുലരുമായിരിക്കും. ഇതാണ് ശരിക്കും നമുക്കുള്ളത്. നമ്മള് കലിയുഗത്തിലാണുള്ളത് അല്ലെ. അപ്പൊ ഈ കലിയുഗത്തിലേക്ക് നമ്മളെ കലിയുഗത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. നമ്മൾ ഒന്നാമത്തെ മടിയും വരും. നമുക്കറിയാം ഈവൻ നമ്മുടെ ഭൗതിക കാര്യങ്ങൾ ചെയ്യാൻ തന്നെ നമുക്ക് മടിയായിരിക്കും. അപ്പൊ അതിനു വേണ്ടി അപ്പൊ സാധാരണ രീതി അല്പായുസുകൾക്കും ഓർമ്മശക്തി കുറഞ്ഞവർക്കും ബുദ്ധി കൂർമ്മത ഇല്ലാത്തവർക്കും ആണെന്ന് ആര് മനസ്സിലാക്കിയിട്ടുണ്ട്? വേദവ്യാസം മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് വേദത്തെ ശരിക്കും എഴുതി നമുക്കുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ല. വീണ്ടും അത് തിരിക്കുന്നത് ഏത് അതില് പുരാണങ്ങളായിട്ട് തിരിച്ചെഴുതുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പിന്നീട് പറഞ്ഞത് വേദങ്ങൾ ശങ്കരാചാര്യർ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് ചൈതന്യ മഹാപ്രഭുവിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ചൈതന്യ മഹാപ്രഭു വരുന്ന അതൊന്നും കൂടെ സിംപ്ലിഫൈ ചെയ്യാം. നമുക്ക് നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പോയിക്കാൽ അറിയാം അല്ലെ. ചില ക്വസ്റ്റ്യൻസ് ചില കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പൊ അവർക്ക് മനസ്സിലാവേണ്ട രീതിയിൽ അത് സിംപ്ലിഫൈ ചെയ്ത് കൊടുക്കുന്നതാണ്. ലാസ്റ്റ് നമ്മളോട് പറഞ്ഞു വന്നു. ലാസ്റ്റ് പറഞ്ഞു വരും ഭഗവാൻ പറഞ്ഞത് നമ്മൾ അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമെങ്കിലും നമ്മൾ ജപിക്കുക. നമ്മൾ എവിടെ പോയാലും നമുക്ക് കേൾക്കുന്ന ശബ്ദം അതാണ്, നാമം ജപിക്കുക. കാരണം നമ്മളെ അവസ്ഥ അത്രയും അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞു. പക്ഷെ എന്താണ്? ഭഗവാന് അത്ര കാരുണ്യമുണ്ട് അല്ലെ. ശരിക്കും ഭഗവാന്റെ മക്കളാണ് എല്ലാവരും. അപ്പൊ എന്താണ്? എല്ലാവരും ഭഗവത്ധാമത്തിലേക്ക് കൊണ്ടുപോവുക. നമ്മുടെ മനുഷ്യന്റെ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലാസ്റ്റ് ജന്മം എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യ ജന്മമാണ്. ഈ ജന്മത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവത് സാക്ഷാത്കാരാണ്. അത് നമുക്ക് ചെയ്യാനുള്ള കഴിവോ ബോധവും ഈ കലിയുഗത്തിൽ കിട്ടാത്ത കാരണം കൊണ്ട് അറ്റ്ലീസ്റ്റ് നാമെങ്കിലും ജപിച്ച് നമ്മൾ ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ ഇതാണ് പറയുന്നത്. പിന്നെ അടുത്ത പോയിന്റ് പറയുന്നത് നമുക്ക് സാധാരണ ഒരു ദ്വിജബന്ധു എന്നൊരു വേർഡ് വരുന്നുണ്ട്.
ദ്വിജ ബന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടും ആ ബ്രാഹ്മണ കുലത്തിന്റെ സവിശേഷതകളൊന്നും പ്രവർത്തിക്കാത്ത വ്യക്തികളെ അവരാണ് ദ്വിജ ബന്ധു എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ കുലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഡോക്ടർ മകൻ ഡോക്ടർ ആവണമെന്നില്ല, ഒരു പോലീസിന്റെ മകൻ പോലീസ് ആവണമെന്നില്ല, അല്ലെ? അപ്പൊ എന്ത് വേണം? അതിനുള്ള കാര്യങ്ങൾ പഠിക്കണം. അതാണ് ശരിക്കും ആര് ചെയ്തത്? വേദവ്യാസൻ മഹാഭാരതം അതിലെ പുരാണങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ. ഇപ്പൊ വേദങ്ങളിലുള്ള കടികട്ടിയായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ പുരാണങ്ങളിൽ കൂടി ഈ സത്യത്തെ നമുക്ക് മനസ്സിലാക്കി തരാണ്. അത് ദ്വിജബന്ധുവിൽ നിന്ന് ഒരു ഉത്തമ ബ്രാഹ്മണനായിട്ട് മാറ്റുക, അല്ലെങ്കിൽ ഗോദാസനിൽ നിന്ന് ഗോസ്വാമിയായിട്ട് നമ്മളെ മാറ്റുക എന്നാണ് പറഞ്ഞത്. അപ്പൊ വേദാന്ത സൂത്രം എന്ന് പറഞ്ഞത് നമുക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അത് ജ്ഞാനികൾക്കും ചിന്തകർക്കും വേണ്ടി വൈദ്യജ്ഞാനത്തെ സംഗ്രഹിച്ചു. ആര്? വേദവ്യാസൻ. അവർക്ക് വേണ്ടിയിട്ടാണത്. അതാണ് നമുക്ക് ഇപ്പൊ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ടെന്നല്ല, ആയ ഒരു അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞത് അതിന്റെ ഒരു 2 ബുക്കിന്റെ ഡെഫിനേഷൻസ് നമുക്ക് അതിൽ നിന്ന് കൊടുക്കാൻ പറ്റും. അതിന് ആ ഒരു വേഡില് പല കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ നാട്ടിലുള്ളവർ. നമ്മുടെ നടത്തി കഴിഞ്ഞാൽ അത് അറിയാത്തവർ പല രീതിയിലും വ്യാഖ്യാനിച്ച് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വേദങ്ങൾ സത്യമാണ്, പിന്നെ അതിനെ സത്യത്തെ അസത്യമാക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. പക്ഷെ എന്നാലും ഓരോരുത്തരും അവരുടെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പൊ അത് പറഞ്ഞു വരുന്നത്, വേദസൂത്രത്തിൽ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ അത് ജ്ഞാനികൾക്കും അതേപോലെ തന്നെ ചിന്തകന്മാർക്കും വേണ്ടിയിട്ടാണ് ശരിക്കും വ്യാസദേവൻ വേദാന്ത സൂത്രം സംഗ്രഹിച്ചിട്ടുള്ളത്. അതിനാണ് വീണ്ടും വ്യാഖ്യാനിക്കുന്നത്. അതാണ് മഹാഭാഗവതം, മനസ്സിലായി? അല്ലെങ്കിൽ പുരാണങ്ങൾ. ആ പുരാണങ്ങളിൽ കൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നത്. അതാണ്. പിന്നെ അതിൽ പറഞ്ഞ നിരവധി പുരാണങ്ങളും ഉപനിഷത്തുകളും രചിച്ചു കഴിഞ്ഞിട്ടും വേദാന്ത സൂത്രം തന്നെ രചിച്ചിട്ടും വേദവ്യാസന് വേണ്ടത്ര സംതൃപ്തി വന്നില്ല. ഇത്രയും കാര്യങ്ങൾ വേദവ്യാസനെ ജപിച്ചിട്ട് വേദവ്യാസം ചെയ്തിട്ട് ആ സംതൃപ്തി വരാത്ത കാരണം കൊണ്ടാണ് ഭഗവാന്റെ, അതായത് നാരദ മഹർഷിയുടെ അഭിപ്രായം അല്ലെങ്കിൽ ശിക്ഷണത്തില് വേദവ്യാസൻ മഹാഭാഗവതം രചിക്കുന്നത്. ആ ആനന്ദം കിട്ടാണ് ശരിക്കും അതിൽ കൂടെ ചെയ്യുന്നത്. പിന്നെ വേദവ്യാസൻ സ്വയമേ പൂർണ്ണ വേദാന്ത വ്യാഖ്യാനമായ ശ്രീമദ് ഭാഗവതം രചിച്ചു. നമുക്കൊരു ഭാഗവതം രചിച്ചത് അതെന്താണ്? പൂർണ്ണ വേദാന്തം, അതിലപ്പുറത്ത് ഒന്നുമില്ല. അതിലെ ഫസ്റ്റ് മന്ത്രത്തിൽ തന്നെ, അതായത് നോക്കട്ടെ, ഭാഗവതത്തിലെ ഫസ്റ്റ് മന്ത്രത്തിൽ തന്നെ അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. അതായത് ആദ്യത്തെ മന്ത്രം പറഞ്ഞു ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞത്. അല്ലയോ എന്റെ ഭഗവാനെ, എന്റെ പ്രമാണങ്ങൾ, എന്റെ പ്രണാമം സമർപ്പിക്കുന്നു. അപ്പൊ അതിൽ തന്നെ ക്ലിയർ ആണ്. ഭഗവാനെയാണ് വേദാന്ത സൂത്രത്തിലെ, ആ വേദാന്ത സൂത്രത്തിന്റെ വ്യാഖ്യാനമാണ് ഭാഗവതം. ഭാഗവത്തിലെ ഫസ്റ്റ് എന്ന് പറഞ്ഞു ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ അത് നമ്മൾ ഗുരുക്ഷേത്രത്തിൽ കാണാം, അതല്ലേ? അതാണ് സംഭവം. ആ സത്യമാണ്, ആ സത്യത്തെ ഞാൻ നമിക്കുകയാണെന്ന് പറഞ്ഞത്. പിന്നെ അതിൽ പറഞ്ഞ ജന്മദേശി യാദോ നായ അച്ഛദേശ അഭിജ്ഞാസ്വരാൾ തേനെ ബ്രഹ്മഹൃദയ ആദി കവി മുഹന്തി യത് സൂര്യ, അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ പറയുന്നത് ബേസിക് ആയിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സൃഷ്ടി സ്ഥിതി സംഹാരം പ്രത്യക്ഷ പ്രപഞ്ചങ്ങൾ ആരിൽ നിന്നാണ്? സൃഷ്ടി സ്ഥിതി സംഹാരം ആരാണ് കൺട്രോൾ ചെയ്യുന്നത്? ഭഗവാൻ. അത് പ്രപഞ്ചങ്ങളെ സൃഷ്ടിയാരാണ്? ആരാണ്? ഭഗവാൻ. പിന്നെ ഇവ കവികളെ, അതായത് ഋഷിമാരെ മോഹിപ്പിക്കുന്നത് ആരാണ്? ഭഗവാൻ. പിന്നെ ഇതിലെല്ലാം പരിപൂർണ സത്യം, എല്ലാ ആനന്ദത്തോടെ നിൽക്കുന്നത് ഭഗവാൻ. പിന്നെ ആ സത്യം, ആ പരമസത്യം, സത്യം പരമ ധീമഹി ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ബ്രഹ്മസൂത്രത്തിലെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു സത്യമുണ്ടെന്നും അത് ഭഗവാനാണെന്നും ആ ഭഗവാനെ ഞാൻ എല്ലാത്തിനും കാരണമായ ഭഗവാനെ ഞാൻ ധ്യാനിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതാണ് ഈ ശ്രീമദ് ഭാഗവതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. അപ്പൊ യാതൊന്നിൽ നിന്നാണ് സർവ്വതും ഉത്പാദനം, അതാണ് പരമനിരപേക്ഷ സത്യം. അതാണ് നമ്മൾ ഇനി അടുത്ത് തുടങ്ങാൻ പോകുന്നത്. ഏതാ? ഈശാവാസ്യ ഉപനിഷത്തിൽ ഏതൊന്നിൽ നിന്നാണ് സർവ്വതും ഉത്ഭൂതമാകുന്നത്, അതാണ് പരമനിരപേക്ഷ സത്യം. അതാണ് ഓ പൂർണ്ണമത പൂർണ്ണമിത. അതാണ് ശ്ലോകം സ്റ്റാർട്ട് ആവുന്നത്. ഓ പൂർണ്ണമതം പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. അപ്പൊ അതിൽ സ്റ്റാർട്ടിങ് ഇതാണ്. ഏതൊന്നിൽ നിന്നാണ് സർവ്വതും ഉത്പാദമാകുന്നത്, അതാണ് പരമനിരപേക്ഷ സത്യം. അതില്ലാണ്ട് ഒന്നുമില്ല, അതിൽ നിന്നാണ് എല്ലാതും തുടങ്ങുന്നത്, അതാണ് സത്യം. അപ്പൊ നിരപേക്ഷ സത്യം സ്വയം പ്രകാശമാണ്, അതിന് പ്രത്യേകിച്ച് പ്രകാശത്തിന്റെ ആവശ്യമില്ല, അത് പൂർണ്ണമാണ്, അതിൽ നിന്ന് എല്ലാതും തുടങ്ങിയിട്ടുള്ളത്. സകല വേദാന്ത ജ്ഞാനത്തിന്റെ സംഗ്രഹമാണ്
വേദാന്ത സൂത്രം നമ്മൾ പറഞ്ഞു. അത് വലിയ വലിയ വ്യക്തികൾക്ക്, നമ്മളതിലും ഹയർ ഇതുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി, അവർക്ക് അത് പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. അതിന് പറഞ്ഞില്ല, അഹം ബ്രഹ്മസ്മേലും തത്വമസി ആണെങ്കിലും ഇതൊക്കെ ആയ ലൈനിൽ നിന്ന് വരുന്നു. ബ്രഹ്മസൂത്രത്തിന്റെ വാക്യങ്ങളാണ് അതൊക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ജനറൽ ഇൻട്രൊഡക്ഷൻ ഇത്രയും കഴിഞ്ഞു. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി, ആ വേദാന്ത സൂത്രം ഒന്നുകൂടി ഒന്ന് പറയാവോ? വേദാന്ത സൂത്രം എന്ന് പറയുമ്പോൾ അതിൽ കറക്റ്റ് ലൈൻ തന്നെ ഞാൻ പറയാം. വ്യാസദേവൻ വേദാന്ത സൂത്രം എന്ന കൃതിയിൽ ജ്ഞാനികൾക്കും ചിന്തകന്മാർക്കും വേണ്ടി വൈദിക ജ്ഞാനത്തെ സംഗ്രഹിച്ചു. അതാർക്ക് വേണ്ടി? ജ്ഞാനികൾക്കും ചിന്തകർക്കുമാർക്ക് വേണ്ടി എന്താണ് വേദാന്ത സൂത്രം. അതായത് വേദങ്ങളിലെ എല്ലാ കാര്യങ്ങളും, പല കാര്യങ്ങളും വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതിലെ ചെറിയ ചെറിയ നമ്മൾ പഠിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ എഴുതി വയ്ക്കും. ബുക്ക് വായിച്ചിട്ട് ചെറിയ ചെറിയ കാര്യം നമുക്ക് ഷോർട്ടായിട്ട് എഴുതി വയ്ക്കും അല്ലെ. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ പിന്നെ എക്സാമിന്റെ ലാസ്റ്റ് ഡേയിൽ മുഴുവനും ബുക്കിൽ നിന്ന് വായിക്കില്ല. നമ്മൾ ആ ടെസ്റ്റ് എഴുതിയത് മാത്രമേ നമ്മൾ നോക്കും. കാരണം നമുക്ക് ആ ബുക്കിനെ പറ്റി ഏകദേശം ഐഡിയ കിട്ടിക്കഴിഞ്ഞ് പിന്നെ അത് ഒന്ന് ക്ലിക്ക് അത് നമ്മൾ നോക്കുമ്പോഴേക്കും പഴയ കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വരും. ഇത് തന്നെയാണ് വേദാന്ത സൂത്രം. അതായത് വേദങ്ങളുടെ ഒരു സംഗ്രഹമാണ് ശരിക്കും വേദാന്ത സൂത്രം. അത് ആർക്ക് മനസ്സിലാവുള്ളൂ? അത് ആ ബുക്ക് വായിച്ചവർക്കല്ല മനസ്സിലാവുള്ളൂ, വേദങ്ങൾ പഠിച്ചവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അവർക്ക് അത് ഷോർട്ട് കട്ട് ആയിട്ട് കിട്ടാം. അതാണ് ജ്ഞാനികൾക്കും ചിന്തമാർക്കും വേണ്ടി വൈദിക വിജ്ഞാനത്തെ സംഗ്രഹിച്ചു. ഹരേ കൃഷ്ണ. വേദങ്ങളുടെ രണ്ട് ഇത് പറഞ്ഞായിരുന്നല്ലോ, ശ്രുതി എന്നും സ്മൃതി എന്നും. ഹരേ കൃഷ്ണ. സ്മൃതിയുടെ രണ്ടും പാർട്ടായിട്ട് പറഞ്ഞത് വ്യക്തമായില്ലായിരുന്നു. അതായത് ശ്രുതി എന്ന് പറയുമ്പോൾ ഉപനിഷത്തുകൾ, വേദങ്ങള്, ശരിക്കും വേദങ്ങൾ അതില്ലാണ്ട് വരും. അതിന് സപ്പോർട്ടായിട്ട് വരുന്നതാണ് സ്മൃതികൾ. ഹരേ കൃഷ്ണ. അത് രണ്ടു തരം ഉണ്ടെന്നുള്ളത് രണ്ടു തരമില്ല. സ്മൃതി നമ്മളെ മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്ന മാതിരി. അപ്പൊ വേദം, അതിന്റെ സപ്പോർട്ടിങ്ങള് സ്മൃതി വരും. പുരാണങ്ങളൊക്കെ അതിലെ വരാം, സ്മൃതിയിലാ വരാം. ഇല്ല, പ്രഭുജീവ് എന്ന് പറഞ്ഞല്ലോ, ശ്രുതികളില് തെറ്റുകൾ ഉണ്ടാവില്ല, തെറ്റുകൾ ഇല്ലാത്തതാണ് ശ്രുതികള്. അപ്പൊ സ്മൃതിയെ സംബന്ധിച്ച് തെറ്റുകൾ ഉണ്ടാവുന്നതാണ്. തെറ്റുകൾ ഉണ്ടാവണമെന്നല്ല, അതിന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ വേണമെങ്കിൽ ചെറിയ ചേഞ്ചസുകൾക്കൊക്കെ വരാം. ചേഞ്ചസുകൾക്ക് വരുത്താനുള്ള പവർ സ്മൃതിക്കുണ്ട്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഇതിഹാസങ്ങളാണ്, രാജാക്കന്മാരെ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ അതില് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ്, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് സ്മൃതി എന്ന് പറയുമ്പോൾ. മറ്റേതാണ് സത്യമാണ്, അത് ചേഞ്ചസ് ഒന്നും വരുത്താൻ പറ്റില്ല. അതൊരു തിയറി പ്രാക്ടിക്കലും പോലെ. തിയറി തന്നെയാണ്, അതിൽ ചേഞ്ചസ്. പ്രാക്ടിക്കൽ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട രീതിയിൽ നമുക്ക് പറഞ്ഞു തരാം. സ്മൃതി എന്ന് പറഞ്ഞാൽ സ്മരിക്കുക എന്ന് പറഞ്ഞു പ്രഭുജി. സ്മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാവാം പെട്ടെന്ന്, അതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. പുരാണങ്ങളൊക്കെ അതിലാണ് വരുന്നത്. പ്രഭുജി, ദ്വിജബന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ ദ്വിജബന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രാഹ്മണായിട്ട് ജനിച്ചു കഴിഞ്ഞാലും, ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചാലും ബ്രാഹ്മണന്റെ ആ ക്യാരക്ടർ ആള് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിനാണ് ദ്വിജബന്ധു എന്ന് പറയുന്നത്. കാരണം ആ ക്വാളിറ്റി കിട്ടിയാലേ അയാളെ ബ്രാഹ്മണൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് ഒരു കുലത്തിൽ ജനിച്ചെന്ന് പറഞ്ഞാലൊന്നും ബ്രാഹ്മണനാവില്ല. അതിനെ ചണ്ടാളിന് ആർക്ക് വേണമെങ്കിലും ബ്രാഹ്മണനാവാം, ഭഗവാന്റെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ. അതല്ലേ നമുക്ക് നാരദന്റെ കഥ അറിയാം അല്ലെ. നാരദന്റെ കഴിഞ്ഞ ജന്മത്തിൽ നാരദൻ ഒരു സാധാരണ ബാലനായിരുന്നു. പിന്നെന്താ സംഭവിച്ചത്? അത് ഋഷിമാരെ മറ്റുള്ളവരെയും ഇത് ചെയ്ത് സേവനങ്ങൾ ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതോടുകൂടി പിന്നെ അടുത്ത ജന്മത്തിൽ ആ വ്യക്തിക്ക് നാരദ മഹർഷിയായിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ബന്ധമുണ്ട്. അല്ലാണ്ട് കുലത്തിൽ ജനിച്ചെന്നൊന്നും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അതിലില്ല. കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. ഹരേ കൃഷ്ണ. പ്രഭു, ബദ്ധാത്മാവിനുണ്ടാകുന്ന ന്യൂനതകൾ പറഞ്ഞില്ലേ 4 അതില് ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാമോ? 4 എന്ന് പറഞ്ഞത്, 1 എന്ന് പറയുമ്പോള് നമുക്ക് വരുന്നത് ഒന്ന് തെറ്റുപറ്റും. രണ്ടാമത്തെ മായക്ക്
വശംവദനാവും. മൂന്നാമത്തേത് നമുക്ക് ചതിക്കാനുള്ള പ്രവണത ഉണ്ടാവും. ചിന്തിക്കാനല്ല, ചതിക്കാനുള്ള മറ്റുള്ളവരെ ചതിക്കാനുള്ള ഒരു പ്രവണത നമ്മളേക്കൽ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. പ്രഭുജി, ബദ്ധാത്മാക്കളും മുക്താത്മാക്കളും ഇല്ലേ? അതില് ബദ്ധാത്മാക്കളുടെ മാത്രമേ പറയുന്നുള്ളൂ നെഗറ്റീവ്സ്. ബദ്ധാത്മാർക്ക് മാത്രമല്ല നെഗറ്റീവ്സ് ഉള്ളൂ. മുക്തനായി കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ്സ് ഇല്ലല്ലോ. മുക്തനായി കഴിഞ്ഞല്ലേ മുകുന്ദൻ, ആ മുകുന്ദനിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു, ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. അതല്ലേ ഭഗവാൻ മുകുന്ദൻ എന്ന് പറയുന്നത് തന്നെ. 6 വേദാന്തങ്ങളൊന്ന് പറയോ? 6 വേദാന്തങ്ങളാ? ശിക്ഷ, ഒരു സെക്കൻഡ് ഇത് നോക്കിട്ട് പറഞ്ഞു. ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം, ജ്യോതിഷം. ഒന്നുകൂടെ പറയണേ. ശിക്ഷ, നിരുക്തം, നിരുക്തം. അതെന്താ അത്? അത് പറയണെങ്കിൽ കുറെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ആയിട്ട് വേദാംഗങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇവിടെ 6 പാർട്ടുകൾ ഉണ്ട്. അതില് ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം. കൽപ്പശാസ്ത്രത്തിൽ തന്നെ വീണ്ടും 6 ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ല. ജ്യോതിഷം, അങ്ങനെ 6. ജ്യോതിഷത്തിൽ തന്നെ വീണ്ടും പറയുന്നുണ്ട്. കൽപ്പശാസ്ത്രം, ജ്യോതിഷം. ഒന്ന് മിസ്സായി പ്രഭു, ഒന്ന് മിസ്സായി. ശിക്ഷ, നിരുക്തത, വ്യാകരണം, കൽപ്പശാസ്ത്രം, സംഖ്യാശാസ്ത്രം, ജ്യോതിഷം. സംഖ്യാശാസ്ത്രമല്ല, ഛന്ദശാസ്ത്രം. ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം, ജ്യോതിഷം. ചന്ദശാസ്ത്രോ? ചന്ദ്രശാസ്ത്രം, ജ്യോതിഷം. ചന്ദശാസ്ത്രം. അതായത് ജസ്റ്റ് ഞാനൊന്ന് പറയാ, ഇത്ര ചോദിച്ചാലുണ്ട്, കുറച്ച് കൂടുതൽ പറയേണ്ടി വരും, എന്നാലും ഒന്ന് പറയാം. ശിക്ഷാ ഗ്രന്ഥങ്ങള്, നിരുക്ത ഗ്രന്ഥങ്ങള്, വ്യാകരണ ഗ്രന്ഥങ്ങൾ. ശിക്ഷാ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് വേദമന്ത്രാലപനത്തിന് വേണ്ടിയിട്ടുള്ള ഘടനകളും നിയമങ്ങളും വിവരിക്കുന്നതാണ് ശിക്ഷാ ഗ്രന്ഥങ്ങൾ. വേദങ്ങൾ നമ്മള് മന്ത്രങ്ങൾ ചൊല്ലണമല്ല, അതിന് ചില നിയമങ്ങളൊക്കെ വേണമല്ലോ, നമ്മുടെ ഇഷ്ടത്തിനൊന്നും ചെല്ലാൻ പറ്റില്ലല്ലോ. അതാണ് ശിക്ഷാഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. വേദത്തിന്റെ ശിക്ഷാഗ്രന്ഥങ്ങൾ അനവധി ഉണ്ട്. അതിൽ പഠിക്കുന്നത് വേദങ്ങൾ എങ്ങനെ ചൊല്ലണം, അതിന്റെ രീതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ശിക്ഷാഗ്രന്ഥങ്ങൾ. അടുത്തതാണ് നിരുക്ത ഗ്രന്ഥങ്ങൾ. അതായത് വേദപദങ്ങളുടെ ഉത്ഭവം, ഒരു പദം എങ്ങനെ ഉത്ഭവിച്ചു എന്ന് നമുക്കറിയാം. നമ്മുടെ സംസ്കൃത വേർഡുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അറിയാം, വെറുതെ ഒരു വേർഡല്ല, അതിന്റെ പിറകിൽ അതിന്റെ മീനിങ്ങുകളുണ്ട്. അപ്പൊ അതാണ് ആ വേദം. അപ്പൊ അതിന്റെ ശബ്ദങ്ങൾ എവിടെ നിന്ന് വന്നു, അങ്ങനൊക്കെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ് നിരുക്ത ഗ്രന്ഥങ്ങൾ. പിന്നെ വ്യാകരണങ്ങൾ, വ്യാകരണ ഗ്രന്ഥങ്ങൾ. അത് നമുക്കറിയാം, സംസ്കൃതത്തിലെ വ്യാകരണ നിയമങ്ങൾ ഉണ്ടല്ലേ, നമുക്ക് മലയാള ഭാഷയിലായാലും വ്യാകരണ നിയമങ്ങളുണ്ട്. അതിനെപ്പറ്റി പറഞ്ഞാണ് വ്യാകരണങ്ങൾ എന്ന് പറഞ്ഞത്. പിന്നെ പറഞ്ഞാണ് ഛന്ദശാസ്ത്രങ്ങൾ. അക്ഷരസംഖ്യയുടെ അടിസ്ഥാനത്തിൽ വേദമന്ത്രങ്ങളെ ഛന്ദസ് വിവരിക്കുന്നവ. ഛന്ദസ് വിവരിക്കുന്നവ, അതായത് സുദീർഘമായ വിവരണം, സ്മൃതി എന്നൊക്കെ പറഞ്ഞത് നിയമങ്ങൾ തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല്. അതും ഛന്ദശാസ്ത്ര ഗ്രന്ഥങ്ങൾ എന്നാണ് പറഞ്ഞത്. പിന്നെ കൽപ്പശാസ്ത്രങ്ങൾ. കൽപ്പശാസ്ത്രത്തിൽ തന്നെ വീണ്ടും കൂടുതൽ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വീണ്ടും ഒരു 5-6 വീണ്ടും ഉണ്ട്. അതിന് ശൗത്രസൂത്രം, ധർമ്മസൂത്രം, പൃഥുമേത്ത സൂത്രം, സുൽഭസൂത്രം, ഗൃഹസ്ഥസൂത്രം, പ്രായശ്ചിത്തം, അത് പറഞ്ഞു വരുന്നുണ്ട്. കൽപ്പശാസ്ത്രത്തിൽ വരുന്നതാണ് നമ്മുടെ ഇതൊക്കെ ഏതാ, വീട് പണിയൊക്കെ, അതൊരു കൽപ്പശാസ്ത്രത്തിൽ വരുന്നുണ്ട്. പിന്നെ അതൊക്കെ അതിൽ വരണം കൽപ്പശാസ്ത്രം അല്ലെ. പിന്നെ ജ്യോതിഷം. പിന്നെ സോറി പറഞ്ഞ ചെറിയ മിസ്റ്റേക്ക് പറ്റിപ്പോ എനിക്ക്. കൽപ്പശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആചാരാനുഷ്ഠാനങ്ങൾ പറഞ്ഞാണ്. ആചാരാനുഷ്ഠാനങ്ങളാണ് കൽപ്പശാസ്ത്രത്തിൽ വരുന്നത്. അതിൽ ഗൃഹസ്ഥൻ അനുസരിക്കേണ്ട എല്ലാ കാര്യങ്ങളാണ് കൽപ്പശാസ്ത്രങ്ങൾ വരുന്നത്. പിന്നെ ശൗദ്ധസൂത്രങ്ങൾ എന്ന് പറഞ്ഞത് അതിൽ വരുന്നത് യാഗങ്ങള്, യാഗാചാരങ്ങൾ വിവരിക്കുന്ന കാര്യങ്ങളാണ് ശൗദ്ധസൂത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൽ വരുന്നത്.
പിന്നെ ഗൃഹസൂത്രങ്ങൾ, പിന്നെ ഇതേപോലെ തന്നെ ജാതകർമ്മം, നാമകരണം, ഇതൊക്കെ വരുന്നതാണ് ഗൃഹസൂത്രങ്ങൾ എന്ന് പറയുന്നത്. ഗൃഹസൂത്ര ഗ്രന്ഥങ്ങൾ. ധർമ്മശാസ്ത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മാനവരാശിയുടെ സമഗ്രമായ വ്യക്തി കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയ നിയമങ്ങളൊക്കെ വരുന്നതാണ് ധർമ്മശാസ്ത്രം എന്ന് പറയുന്നത്. പിന്നെ പിതൃമേധ ഞാൻ എന്റെ റെഫറൻസ് നോക്കി പറയുന്നതാണ്. ഇതിലുള്ള അല്ലാതെ ഞാൻ ജനറൽ ആയിട്ട് ഒന്ന് പറഞ്ഞതാണ് എന്താണ് നമ്മളെ ഇത് മനസ്സിലാക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞു നിങ്ങൾ അതിരിക്കാതെയും കടക്കണ്ടെന്ന് പറഞ്ഞത് അതന്നെ. പിന്നെ ജ്യോതിഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്. ഡീറ്റെയിൽ ആയിട്ട് പോകണമെങ്കിൽ കുറെ പോകേണ്ടി വരും നമ്മള്. ഇങ്ങനൊക്കെ ഉണ്ടെന്നൊന്നും അറിയാം. ഓക്കെ, വേറെന്തെങ്കിലും സംശയം? ഒന്നും കൂടി പ്രവചി. ഋഗ്വേദം പ്രപഞ്ച സത്യത്തെ പറ്റി പറയുന്നു. യജുർവേദം എന്തിനെ പറ്റിയിട്ടാ പറയുന്നത്? യജുർവേദത്തെ പറ്റിയിട്ട് പറഞ്ഞാൽ നമ്മളെ യാഗങ്ങളെ പറ്റി. ഈശാവാസ്യോപനിഷത്ത് യജുർവേദത്തിലെ ശുക്ല യജുർവേദത്തിലല്ലേ? ശുക്ല യജുർവേദത്തിലാണ് ഈശാവാസ്യോപനിഷത്ത് വരുന്നത്. സാമവേദത്തിൽ പറഞ്ഞത് നമ്മള് അതിമധുരമായി വേദമന്ത്രങ്ങൾ ആലപിക്കുന്നതൊക്കെയാണ് യാഗയജ്ഞങ്ങളില് കുറെ മന്ത്രങ്ങൾ ചൊല്ലണമല്ല. അതിന്റെ അത് ട്യൂണിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിന്റെ നിയമങ്ങളൊക്കെ പറഞ്ഞു വരുന്നതാണ്. അതിൽ കുറെ ഇതുണ്ട്. അതൊക്കെയാണ് സാമവേദത്തിൽ വരുന്നത്. അഥർവേദത്തിൽ വരുമ്പോ എല്ലാ കാര്യങ്ങളും നമ്മളെ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ വരും. അതാണ് അഥർവേദം എന്ന് പറയുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻസ് ഇന്ന് നോക്കണോ നാളെ നോക്കണോ? കുറച്ച് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മള്. നാളെ മതി പ്രജി. നാളെ എക്സാം ഇല്ലേ? നാളെ മറ്റേന്നാ നാളെ വേണ്ട. ഇവിടെ ഞാൻ വായിച്ചത് പോലും ഇല്ല ഒന്നും. അല്ല, ആ എക്സാമിന്റെ കാര്യമല്ല, ഈ ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോ ഇന്ന് എടുത്തതിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് വേണ്ട നമുക്ക്. നാളെ എക്സാം ഉണ്ടല്ലോ. നാളെ എക്സാം ഉണ്ടോ? ഇല്ല, എക്സാം ഞാൻ പറയാം. നാളെ ഇല്ല, ഞാൻ പറയാം. എക്സാമിന്റെ ഡേറ്റ് നിങ്ങൾക്ക് വേറെ പറയാം. ഓക്കെ, അപ്പൊ നാളെ നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറഞ്ഞതിന്റെ ഒന്ന് ചോദിക്കാം. നമുക്ക് മനസ്സിലായിട്ടുണ്ടോ? നാളെ ഈ സമയത്ത് 8 വരെ തന്നെ നമ്മളിപ്പോ നാളെ നമ്മള് ഈശാവാസ്യോപനിഷത്ത് സ്റ്റാർട്ട് ആയിട്ടില്ല. ഇന്ന് ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആയിരുന്നു. എന്താണ് വേദങ്ങൾ, എന്താണ് നമ്മളെ ഗ്രന്ഥകപാര, അതിനൊക്കെ പറ്റി ജനറൽ ഒരു ക്ലാസ് വന്ന് നാളെ തൊട്ട് നമ്മള് ഇത് തുടങ്ങും. നമ്മളെ ഈശാവാസ്യോപനിഷത്തിലെ ഫസ്റ്റ് ധ്യാന ശ്ലോകം തുടങ്ങും. പിന്നെ 18 മന്ത്രങ്ങൾ. അപ്പൊ 19 മന്ത്രങ്ങളാണുള്ളത്. നാളെ തൊട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തുടങ്ങാം. അപ്പൊ നാളെ ഇതിന്റെ ക്വസ്റ്റ്യൻ ഇൻട്രൊഡക്ഷൻ തന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ട്. അത് നമുക്ക് നോക്കാം. എന്താ പറഞ്ഞത്? ഇതിന് ബുക്സ് വല്ലതും ഉണ്ടോ? ഈശാവാസ്യന്റെ ബുക്ക് ഉണ്ട്. അതല്ലേ പറഞ്ഞത് നേരത്തെ മാതാജി പറഞ്ഞില്ലേ ബുക്ക് ഉണ്ടെന്ന്. 3 ബുക്കുകള് ഗുരുവായൂർ നമ്പർ തന്നിട്ടില്ലേ, അങ്ങോട്ട് വിളിച്ചാൽ അയച്ചു. ഈശാവാസ്യോപനിഷത്ത് നമ്പർ ഒന്ന് ഇട്ടിരിക്കും മാതാജി, ഒന്ന് ഗ്രൂപ്പിൽ ഇട്ടിരിക്കുക, ബുക്കിന്റെ പേരും ഇട്ടിരിക്കും. അപ്പൊ ഒന്ന് അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവര് ബുക്ക് അയച്ചു തരും. 50 റുപ്യ 100 ആ റേഞ്ചിലൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു. 3 ബുക്കുകളുണ്ട് നമുക്ക്. ഒന്ന് ഈശാവാസ്യോപനിഷത്ത് 445 രൂപ. 445 പുസ്തകത്തിനും കൂടെ 445 രൂപ. 445 രൂപ. അത് ഗ്രൂപ്പിലിട്ടുണ്ട്, നമ്പർ ഗ്രൂപ്പിലിട്ടുണ്ട്. അതായത് ഒരു സെക്കൻഡ്. ഈശാവാസ്യോപനിഷത്ത് ഉപദേശാമൃതം, ഭക്തിരസാമൃതം, ഇതാണ് 3rd ലെവലിൽ നമ്മൾ പഠിക്കുന്നത്. അതിൽ ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ഈശാവാസ്യോപനിഷത്താണ്. മറ്റേ ഗ്രൂപ്പുകാർക്ക് ഞാൻ ഉപദേശാമൃതം എടുത്തു കഴിഞ്ഞു. നിങ്ങൾ പുതിയ ഗ്രൂപ്പുകാരൻ്റെ ആദ്യം ഈശാവാസ്യോപനിഷത്തും കൂടെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉപദേശാമൃതം എടുത്തു തരാം. ഇപ്പൊ ഇന്ന് കയറിയവർക്ക് ഇവരെ കൂടെ തന്നെ ഈശാവാസ്യോപനിഷത്ത് ഒന്നിച്ച് ടൈപ്പ് ചെയ്താണ്. ഓക്കെ, അപ്പൊ ഈശാവാസ്യോപനിഷത്തിന്റെ ബുക്ക് വാങ്ങിക്കാൻ പറ്റുന്നവരെ എല്ലാവരും വാങ്ങിക്കാം. വാങ്ങിച്ചില്ലെങ്കിലും ക്ലാസ് നമുക്ക് യൂട്യൂബിൽ കിടക്കും. നമുക്ക് ക്ലാസ് റെഫർ ചെയ്യാൻ കുഴപ്പമില്ല. ഇത്തരം പൈസ ഉള്ളൂ. 3 ബുക്കും കൂടി ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് ബെറ്റർ ആയിരുന്നു. പ്രത്യേകിച്ച് ഈ ബുക്ക് ഈശാവാസ്യോപനിഷത്താണ് നമ്മൾ വായിക്കേണ്ടത്. അതിൽ ആ ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ നമുക്ക് ഭക്തി എന്താണെന്ന് മനസ്സിലാവും. ഓ, പൂർണ്ണമതം എന്ന് പറയുമ്പോ തന്നെ മനസ്സിലായി, അതാണ് പൂർണ്ണം. ഇതെല്ലാം ഒന്നായിരിക്കില്ലേ? വ്യത്യാസം ഉണ്ടാവില്ലല്ലോ. ഏതാ ഈ ബുക്ക് ഈശോപനിഷത്ത് എല്ലാം ഒന്നായിരിക്കുമല്ലോ? അതെ, അതിലൊന്നും വ്യത്യാസമില്ല. ഒന്നിലും നമ്മളെ ആ ശ്ലോകത്തിനൊന്നും വ്യത്യാസമില്ല. എല്ലാതും ശ്ലോകം ഏത് എവിടെ നിന്ന് എടുത്താലും അത് തന്നെ ആയിരിക്കും. പക്ഷെ ഭാവാർത്ഥത്തില് വിവർത്തനം അത് തന്നെയായിരിക്കും. ഭാവാർത്ഥത്തില് പ്രഭാസ്വാമി നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് മാത്രം. അല്ലെങ്കിൽ വിവർത്തനം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് മനസ്സിലാവില്ല. അപ്പൊ അതെന്താണ് പറഞ്ഞതെന്ന് ഒന്നും കൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് മാത്രം. അതാണ് ഇസ്കോണിന്റെ പ്രഭാസ്വാമിയുടെ ബുക്കിന്റെ പ്രത്യേകത.
അത് ഭക്തി എന്നല്ല. അപ്പൊ ഭക്തിപരമായിട്ടായിരിക്കും ആ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആ ശരി അതെ ഒന്നെടുത്തുകൊട്ടെ അപ്പൊ. ഓക്കെ. അപ്പൊ നാളെ കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ക്ലാസ്സിനെ പറ്റി എല്ലാ അഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം. പഞ്ചകൽപരൂപേച്ച കൃപസിന്ദേവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമഃ കോടി വൈഷ്ണവഭക്തജ വാദിക്ക് ഗുരുദേവ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. സ്റ്റാർട്ടിങ്ങിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ എല്ലാവരും